കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രഭുവിനെ ഇന്നലെ കണ്ടില്ല, ഞായറാഴ്ച ആയിരുന്നു അല്ലേ? ഞായറാഴ്ച ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതല്ല പ്രഭുജി, 3 ദിവസത്തേക്ക് ഇച്ചിരി വർക്ക് കൂടുതലായിരുന്നു, ലേറ്റ് ആയിട്ടാ പോരുന്നത്. ഓക്കെ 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 ശരി ശരി പ്രഭു. ഹരേ കൃഷ്ണ. ബാബു പ്രഭുവിനെ കണ്ടില്ല. പ്രഭു ഇല്ലെന്ന് വരുമായിരിക്കും. എന്തുണ്ട് ഇപ്പൊ കയറും കയറും അല്ലേ? ശരി ശരി. ഹരേ കൃഷ്ണ. ശരി ശരി ശരി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് പതുക്കെ പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. പ്രജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലീതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാധി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം കാംശാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രവാദിക്ക് ഗുരുദേവ് ജനത് കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ
ഭക്തിരസാമൃതത്തിന്റെ ആദ്യത്തെ ചാപ്റ്റർ ആണ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതില് നമ്മള് ഫസ്റ്റ് 6 കാര്യങ്ങളാണ് പരിശുദ്ധ ഭക്തിയുദ്ധ സേവനത്തിൽ വരുന്ന ലക്ഷണങ്ങള്. അതിൽ നമുക്ക് അനുഭവപ്പെടുന്ന 6 കാര്യങ്ങൾ അതായത് പരിശുദ്ധമായ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന 6 ഗുണങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞു തരാണ്. അതില് ആദ്യത്തേത് പറഞ്ഞതാണ് എന്താണ്? ശുദ്ധമായ ഭക്തിയുദ്ധ സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും ഉടനെ മോചനം അരുളുന്നു. ക്ലാഷ് ആണ് എന്ന് പറഞ്ഞു. കുറവുണ്ടോ രേഷ്ണ? മാതാജി പ്രഭുജി സൗണ്ട് കുറവുണ്ടോ? സൗണ്ട് ഉണ്ട്. മാതാജിന്റെ അവിടെ എന്തോ പ്രോബ്ലം ഉണ്ടാവും. ചിലപ്പോ രേഷ്ണ. അപ്പോ പറഞ്ഞു വരുന്നത് എന്താണ്? നമ്മൾ ഈ 6 ഗുണങ്ങളാണ്, അതായത് ഭക്തിയുദ്ധ സേവനത്തിന്റെ 6 സ്വഭാവങ്ങളെ പറ്റിയാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ പറയുന്നത്. അതിൽ തന്നെ ആദ്യത്തെ ഗുണം എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഗുണം എന്ന് പറഞ്ഞ 6 സ്വഭാവങ്ങളിൽ വരുമ്പോൾ ആദ്യത്തെ കാര്യം പറയുമ്പോൾ നമുക്ക് എന്താണ്? ആ ഭക്തിയുദ്ധ സേവനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളിൽ നിന്ന് നമ്മൾ മോചനമാകുന്നു. അതായത് നമ്മൾ ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങൾ നമ്മളെ അത് ഭസ്മീകരിക്കാനുള്ള ശക്തി ഭഗവാന്റെ നാമജപത്തിനുണ്ട് എന്ന് ക്ലിയർ ആയിട്ട്, അല്ലെങ്കിൽ ഭക്തിയുദ്ധ സേവനത്തിനുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു തരും. കുറെ 6 എണ്ണത്തിലെ ആദ്യത്തെ കാര്യം. അതിൽ തന്നെ ആദ്യത്തിലെ ഭൗതിക ദുഃഖത്തിൽ നിന്ന് മോചനത്തെ പറ്റിയാണ് നമ്മൾ ഇന്നലെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. എന്താണ് ഭൗതിക ദുഃഖത്തും കൂടി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കാരണം നമ്മൾ ചെയ്ത പാപകർമ്മങ്ങള് നമ്മളൊരു വിത്ത് ഇട്ടിരിക്കുന്ന പോലെയാണ്. അത് പതുക്കെ വളർന്ന് ചെടിയായി വളർന്ന് അതിന്റെ ഫലങ്ങളും കായ്കളൊക്കെ വരും. പിന്നെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അതിനെ കരിയിച്ച് കളയാനുള്ള നമ്മൾ ചെയ്തിട്ടുള്ളതായ പാപകർമ്മത്തെ, ആ ചെടിയെ ഭസ്മീകരിക്കാനുള്ള ശക്തി എന്തിനുണ്ട്? ഭഗവാന്റെ നാമത്തിനുണ്ട്, അല്ലെങ്കിൽ ഭക്തിയുടെ സേവനത്തിനുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾക്ക് ആദ്യമേ തന്നെ ഏറ്റവും വലിയൊരു ഗുണം കിട്ടുന്നത് നമ്മ അറിഞ്ഞോ അറിയാതെയായിട്ടുള്ള ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങൾ നശിച്ചു പോയിരിക്കും എന്ന് നമുക്ക് ഗ്യാരണ്ടിയോടുകൂടി നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ അതിന്റെ ഉദാഹരണങ്ങളാണ് പറഞ്ഞു തരുന്നത്. അതായത് നമ്മ പറഞ്ഞു അല്ലെ, ഈ എന്താ പറഞ്ഞത്? അതിന് ഒരു ശാസ്ത്രത്തിൽ നിന്നൊക്കെ കോട്ട് ചെയ്തിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഏതാത് ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ? മായാവാദി അവരെ എത്തിയിരുന്നു. അത് ഞാൻ പറഞ്ഞത് അതല്ല. നമ്മൾ 6 തരം സ്വഭാവങ്ങൾ അല്ലെങ്കിൽ 6 തരം ഗുണങ്ങളൊക്കെ പറ്റി പറഞ്ഞ് അതിൽ ആദ്യത്തെ ഗുണം എന്ന് പറഞ്ഞ ഭൗതിക ദുഃഖത്തിൽ നിന്നുള്ള മോചനാണ്. കാരണം നമ്മൾ അറിഞ്ഞാതെട്ടുള്ള തെറ്റുകൾക്കൊക്കെ അത് നശിച്ചു പോകും നമ്മുടെ, അല്ലേ? അപ്പൊ ഇങ്ങനെ 6 കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അതിന് ആദ്യത്തെ കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഭൗതിക ദുഃഖത്തിൽ നിന്നുള്ള മോചനം. അപ്പൊ ഭൗതിക ദുഃഖത്തിന് മോചനം എന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞറിയതായിട്ടുള്ള ചെയ്തിട്ടുള്ള തെറ്റുകൾ, പുണ്യായാലും പാപ ഇതൊക്കെ കരിയിച്ച് കളയാനുള്ള ശക്തി ഭഗവത് നാമത്തിനുണ്ട് എന്ന് പറയുന്നത്. പിന്നെ അപ്പൊ അത് എങ്ങനെ കോട്ട് ചെയ്തിട്ടുള്ളത് എന്ന് പറയുമ്പോ അതിൽ പറഞ്ഞ തന്ത്രശാസ്ത്രത്തില് എവിടെ ശിവൻ പാർവതിനോട് പറയുന്ന കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പൊ അത് ഉള്ള കാര്യം തന്നെയാണ്. ആചാര്യന്മാര് എന്ത് കാര്യം പറയുമ്പോഴും എന്താണ് അവർ ശാസ്ത്രങ്ങളെ കോട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ള പുണ്യം അല്ലെ പാപ എന്താണെങ്കിലും അതൊരു ചെടി പോലെ ഇങ്ങനെ വളർന്നു വരുന്ന പറയുന്നത്. അപ്പൊ പെട്ടെന്നായിരിക്കില്ല അതിന്റെ ഫലങ്ങൾ കിട്ടുക. നമുക്ക് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് പാകമായിട്ടുള്ളതാണ്. നമ്മൾ വിത്തെടുത്ത് ഫലം എടുത്തിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പറയുന്നത്. പിന്നെ നമ്മൾ 3 തരം സുഖത്തിനൊക്കെ പറ്റി പറഞ്ഞു അല്ലേ? ആ 3 തരം സുഖത്തില് ഏറ്റവും ഉയർന്ന സുഖമാണ് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞത്. പിന്നെ ബ്രഹ്മത്തില് അതിലേക്കുമ്പോഴുള്ള ബ്രഹ്മാനന്ദം വേറെ ഉണ്ട്, ഭൗതികമായിട്ടുള്ള സുഖമുണ്ട്. അങ്ങനെ 3 സുഖത്തിനെ പറ്റി പറഞ്ഞു. അപ്പൊ ഭൗതികമായിട്ടുള്ള സുഖത്തിനേലും കൂടുതൽ സുഖം എന്താണ്? ബ്രഹ്മാനന്ദത്തിലായിരിക്കും. ബ്രഹ്മാനന്ദത്തിനേലും ഉയർന്ന സുഖം എന്ന് പറഞ്ഞത് കൃഷ്ണാവബോധം അല്ല കൃഷ്ണപ്രേമം. അതാണ് ഏറ്റവും ഉയർന്ന പവർ അല്ലെങ്കിൽ ഏറ്റവും ഉള്ള ആനന്ദം എന്ന് നമ്മൾ പറഞ്ഞു. ഇതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്.
ഓക്കെ ഇവിടം വരെ. ഉം. ഓക്കെ, ഹരേ കൃഷ്ണ. പിന്നെ ഇതിൽ തന്നെ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് വരാൻ പറയുന്നത് 20ാമത്തെ സ്ലൈഡോടെ അല്ലേ നമ്മൾ തുടങ്ങേണ്ടതിന് ഏകദേശം നല്ല എത്ര പ്രഭുജി, അതായത് മായാവാദി സന്യാസികളിൽ പലരും സാക്ഷാത്കാരത്തിന് അടുത്ത് എത്തിയിട്ടും രാഷ്ട്രീയമോ സാമൂഹ്യമോ ആയ പ്രവർത്തനങ്ങളും ഏർപ്പെടാത്തത് ഉള്ള അതിന്റെ വരെ എത്തിയിട്ടുണ്ട് നമ്മള്. 21ാമത്തെ സ്ലൈഡ് തൊട്ടിട്ടാവും. 21ാമത്തെ സ്ലൈഡ്. ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മായാവാദികൾ അല്ലെ, അതായത് ബ്രഹ്മത്തിൽ ഐക്യം നേടാൻ ആഗ്രഹിക്കുന്നവര്, അവരും എന്താണ് ചില സമയത്ത് എന്ത് സംഭവിക്കാം, അവര് താഴത്തേക്ക് വീണു പോകും. കാരണം എന്നൊക്കെ അവർക്ക് ആ ടേസ്റ്റ് മുഴുവൻ കിട്ടിയിട്ടില്ല. ശരിക്കും ഭക്തർക്ക് മാത്രമേ അവർ താഴ്ച ഉണ്ടാവാത്തുള്ളൂ, ബാക്കി എല്ലാവരും വീണു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയാണ്. അത് കാരണം കൊണ്ടാണ് അവർ സന്യാസിമാരാണെങ്കിലും ചിലപ്പോൾ എന്താണ് അവർ രാഷ്ട്രീയമായ സാമൂഹ്യമായിട്ടുള്ള ക്ഷേമപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാറുണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ എന്താണ്, അവരിൽ ആ അതീന്ദ്രിയമായ ആനന്ദം അവർക്ക് മുഴുവൻ കിട്ടിയിട്ടില്ല അല്ലെ. നമുക്ക് ഒരു ആനന്ദം കിട്ടിക്കഴിഞ്ഞാൽ, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടുന്ന് പോരാൻ പറ്റില്ല അല്ലെ, പോരാൻ പറ്റില്ല. പക്ഷെ എന്താണ്, നമ്മ പോരുന്നത് എന്താണ്, അവിടെ നമുക്കൊരു മുഷിച്ചിൽ തോന്നുന്ന കാരണം കൊണ്ടാണ്. അപ്പൊ ഇത് തന്നെയാണ് ഇവർക്ക് സംഭവിക്കുന്നത് പറയുന്നത്. പക്ഷെ എന്താണ്, ഒരു ഭക്തനെ സംബന്ധിച്ച് ഒരിക്കലും ഒരു തിരിച്ചുവരവില്ല എന്ന് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ 3 സുഖത്തിലെ ഏറ്റവും വലിയ സുഖം എന്ന് പറഞ്ഞത് കൃഷ്ണപ്രേമമാണ് എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 തരം ഇതുണ്ട്. ഒന്നെന്നിട്ട് ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ പറഞ്ഞു. പിന്നെ പറഞ്ഞ നമുക്ക് ആത്മീയത്തിൽ തന്നെ 2 സെക്ഷനായിട്ട് തിരിക്കുന്നുണ്ട്. അതായത് മുക്തിയും പിന്നെ സിദ്ധികൾ ലഭിക്കും. നമുക്ക് പലതരം സിദ്ധികൾ നമുക്ക് ലഭിക്കുന്ന പറയുന്നത്. നമുക്ക് പല നമ്മൾ സാധാരണ പറഞ്ഞിട്ടുണ്ട് സിദ്ധന്മാരെന്ന് പറഞ്ഞിട്ട്. സിദ്ധന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് സിദ്ധി ലഭിക്കുകയാണ്. 8 തരം സിദ്ധികളെ പറ്റിയാണ് പറയുന്നത്. ഈ 8 തരം സിദ്ധി എന്ന് പറയുന്നത് ഭക്തി അല്ല എന്നാണ് പറഞ്ഞു തരുന്നത്. ചുരുക്കി പറഞ്ഞു, സിദ്ധി നമുക്ക് ലഭിക്കും. നമ്മൾ ആത്മീയമായിട്ട് ഉയർന്ന് അതിന്റെ രീതിയിലൊക്കെ അതിന്റെ നിയമങ്ങളൊക്കെ പരിപാലിച്ച് പോകണമെങ്കിൽ നമുക്ക് സിദ്ധികൾ ലഭിക്കും. പക്ഷെ സിദ്ധിയല്ല ഭക്തി. അപ്പൊ 8 തരം സിദ്ധികൾ ഉണ്ട് എന്ന് പറയാണ്. അത് ആദ്യത്തെ സിദ്ധി എന്ന് പറയുന്നതാണ്, അതും യഥാർത്ഥ യോഗികൾക്ക്. യോഗി എന്ന് പറയുമ്പോൾ ആത്മീയമായിട്ട് അത്ര ഉയർന്ന വ്യക്തികളെയാണ് നമ്മൾ യോഗി എന്ന് പറയുന്നത് തന്നെ. അപ്പൊ അവർക്ക് 8 തരം സിദ്ധികൾ നേടാൻ കഴിയും. അപ്പൊ സിദ്ധി കിട്ടി എന്ന് പറഞ്ഞ ഭക്തനല്ല, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഭക്തൻ എന്ന് പറഞ്ഞത് ഇതൊന്നും സിദ്ധിയും മുക്തിയും വേണ്ടാത്ത വെക്കുന്ന വ്യക്തി, അവന് ഇതിലൊന്നും ആഗ്രഹം ഉണ്ടാവില്ല. അത് പരമമായ ആനന്ദത്തെ മാത്രം നോക്കി കാണുന്നവരാണ് ആര് ശരിയായ പരമമായ ഭക്തന്മാർ. പക്ഷെ എന്താണ്, ആത്മീയതയിലേക്ക് കടക്കുമ്പോൾ സിദ്ധി ആഗ്രഹിക്കുന്നവർക്ക് സിദ്ധി കിട്ടിയിരിക്കും. അപ്പൊ സിദ്ധി എന്ന് പറയുന്നപ്പോ 8 തരം സിദ്ധിനെ പറ്റിയാണ് പറഞ്ഞത്. അതിൽ ആദ്യത്തെ സിദ്ധിയാണ് പലതും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അണിമ എന്ന് പറഞ്ഞത് എന്താണ്, ഒരു കടുകിനുള്ളിൽ പോലും കടക്കാൻ പാകത്തിൽ ഏറ്റവും സൂക്ഷ്മ രൂപം കൈക്കൊള്ളുവാനാകുക എന്നതാണ് ഈ സിദ്ധിയുടെ സവിശേഷത. അപ്പൊ എന്താണ്, ഒരു കടുകിന്റെ ഉള്ളിൽ, കല്ലിനുള്ളിൽ, കല്ലിനുള്ളിൽ പോലും കടക്കാൻ പാകത്തിൽ ഏറ്റവും സൂക്ഷ്മ രൂപം കൈക്കൊള്ളാൻ കഴിയും. എന്താണ് സിദ്ധി. എന്ത് സിദ്ധിയാണ് അത്? അണിമ സിദ്ധി എന്ന് പറയുന്നത്. അതിന് 8 തരം സിദ്ധികളുണ്ട്. പിന്നെ അടുത്ത സിദ്ധി പറയുന്നത് ലഘിമ. ഓക്കെ, അപ്പൊ ഇതിനെപ്പറ്റി ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്, ഈ സിദ്ധി എന്ന് പറയുമ്പോൾ എന്താണ്, വളരെ ചെറുതായിട്ട് കല്ലിനുള്ളിലൊക്കെ കടക്കാൻ പറ്റുന്ന പറയുന്നത്. അപ്പൊ എന്താണ്, ആധുനിക ശാസ്ത്രം, അപ്പൊ പ്രഭാസ്വാമി അല്ലെങ്കിൽ ആചാര്യന്മാര് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭൗതികത തന്നെയാണ്. നമുക്ക് തോന്നുന്ന ആത്മീയത ആണ്. കാരണം ആധുനിക ശാസ്ത്രവും ഈ നേട്ടം കല്ലിനുള്ളിൽ കടക്കും എന്നത് കൈവരിച്ചിട്ടുണ്ട്. പർവ്വതങ്ങൾ തുരന്ന് എത്രയോ ഗുഹമാർഗങ്ങൾ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഫലമായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റ് യോഗ്യസിദ്ധികളുടെ കഥ. അതുകൊണ്ട് അവയൊക്കെ ഭൗതിക കലകൾ മാത്രമാണ്. സിദ്ധി എന്ന് പറഞ്ഞാലും ഇൻഡയറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അതും ഭൗതികതയിൽ തന്നെ വരുന്ന കാര്യമാണ്. അപ്പൊ സിദ്ധി കിട്ടി എന്നല്ലേ, സിദ്ധി ഞാനും ആർജിച്ചു എന്ന് പറഞ്ഞാലും ഭക്തിയല്ല. അത് ഒരു ആധുനിക ശാസ്ത്രജ്ഞന്മാർക്ക് അല്ലെങ്കിൽ ഭൗതിക തലത്തിൽ തന്നെ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അതിന് ഏറ്റവും ചുരുക്കുന്നതാണ് കല്ലിൻ്റെ ഉള്ളിൽ തുറക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കല്ലിൻ്റെ ഉള്ളിൽ കടക്കാന്ന് പറഞ്ഞാൽ കല്ലങ്ങോട്ട് തുറന്നാൽ മതി. അതിനുവേണ്ടി നമ്മൾ ഇത്തരം വേറെ രീതിയിലുള്ള ശാസ്ത്രങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല.
അതുപോലെ പറക്കാൻ കഴിവുള്ളവർ എന്തിനു പറക്കണം, ഇപ്പൊ ഹെലികോപ്റ്ററും പ്ലെയിനും ഉണ്ട്, അതിലാണ്ട് കയറി പോയാൽ മതി. അപ്പൊ എന്നതുപോലെയാണ്. അപ്പൊ പറഞ്ഞു വരുന്നതൊക്കെ ഭൗതികമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം, ഭൗതികതയല്ല ഭക്തി എന്ന് നമുക്ക് അടിയുറച്ച് പറയുകയാണ്. ഇത് തെറ്റെന്നല്ല പറഞ്ഞത്, ഇങ്ങനെയുള്ള കഴിവുകൾ നമുക്ക് ആർജിക്കാൻ കഴിയും. അടുത്ത് യൗകിക പൂർണ്ണതയ്ക്കും ഭൗതിക പൂർണ്ണതയ്ക്കും തമ്മിൽ ഒരു വ്യത്യാസമില്ലെന്ന് വ്യക്തം. യൗകികത പൂർണ്ണത വിശേഷിക്കുന്നൊക്കെ ആധുനിക ശാസ്ത്രജ്ഞന്മാർ നേടിക്കഴിഞ്ഞാൽ തനിക്ക് അതിലൊന്നും താല്പര്യമില്ലെന്ന് ഒരു ജർമ്മൻ പണ്ഡിതൻ ഒരിക്കൽ പറഞ്ഞു. അപ്പൊ അതൊന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് സിദ്ധിനെ പറ്റി പറയാനാണ്. ജനറൽ ആയിട്ട് പറയുമ്പോ സിദ്ധികള് അത്തരം കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ സിദ്ധി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കാം. അതാണ് അതിൽ പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ സിദ്ധിനെ പറ്റി പറഞ്ഞതാണ് അണിമ. ഇങ്ങനെ പല സിദ്ധികളെ പറ്റി പറയുന്നുണ്ട്. ഭൗതിക ശാസ്ത്രജ്ഞന്മാർക്ക് ഇനിയും അപ്രാപ്യമായ ചില സവിശേഷ പ്രക്രിയ യോഗ സമ്പൂർണ്ണതയിലുണ്ടെന്ന് കാര്യം തീർച്ച. അപ്പൊ നമ്മളിപ്പോ ആദ്യം പല കാര്യങ്ങൾ, ഇപ്പൊ പണ്ട് ഹെലികോപ്റ്റർ ഒന്നും ഇല്ല, പറക്കാൻ പറ്റില്ല ആയിരുന്നു അല്ലെ. അപ്പൊ അന്നത്തെ കാലത്ത് ശരിക്കും പറക്കുന്ന വ്യക്തികൾ ഉണ്ടെങ്കിൽ വളരെ അപൂർവമാണ്. അപ്പൊ അതൊരു സിദ്ധിയായിട്ടാണ് എല്ലാവരും കാണുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ഒരാള് പറന്നാലും പ്ലെയിനിൽ പോയാലും ഒരേപോലെ മറ്റുള്ളവർക്ക് തോന്നും. അതാണ് പറഞ്ഞത് അങ്ങനത്തെ സിദ്ധികളൊന്നും കണക്കൂട്ടരുത്. ഇതേപോലെ തന്നെ വേറൊരു സിദ്ധിനെ പറ്റി പറയുന്നതാണ് സൂര്യരശ്മി ഉപയോഗിച്ച് സൂര്യമണ്ഡലത്തിൽ എത്താൻ യോഗിക്ക് കഴിയും. സൂര്യരശ്മി ഉപയോഗിച്ചിട്ട് സൂര്യമണ്ഡലത്തിൽ എത്താൻ യോഗിക്ക് കഴിയും. ഈ സിദ്ധിക്കാണ് ലഘിമ എന്ന് പറഞ്ഞത്. അതിപ്പോ സയൻസ് വളർന്നിട്ടില്ലാത്തവരെ സയൻസിന് അത് പിടിയിട്ടിട്ടില്ല. സയൻസ് ചിലപ്പോൾ നാളെ പിടികിട്ടും, സയൻസ് അതുപോലെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ആ സിദ്ധി അവിടെ വെച്ച് കഴിയും. അങ്ങനെ ഓരോ സിദ്ധികളെ പറ്റി പറയുന്നത് അതൊക്കെ ഭൗതികതയാണെന്ന് പറഞ്ഞതിന്റെ കാര്യം. സൂര്യരശ്മി ഉപയോഗിച്ച് സൂര്യമണ്ഡലത്തിലെത്താൻ യോഗി കഴിയും. ഈ സിദ്ധിയാണ് ലഘിമ എന്ന് പറയുന്നത്. പിന്നെ ആധുനിക ശൂന്യാകാശ പെടയിൽ യാത്ര ചെയ്ത് ചന്ദ്രനിൽ എത്തിയെങ്കിലും അവർക്ക് ഏറെ കഷ്ടപ്പെടേണ്ടി വന്നു. അതേസമയം യൗകിക പൂർണ്ണതയ്ക്കായി കൈ നീട്ടി വിരൽ കൊണ്ട് ചന്ദ്രനെ സ്പർശിക്കുന്നു. ഈ സിദ്ധിക്ക് പ്രാപ്തി എന്ന് പറയുന്നു. അടുത്തത് പ്രാപ്തി. ഇപ്പൊ നമുക്ക് ലഘിമ, പിന്നെ അതിന് മുന്നേ എന്ത് പറഞ്ഞു, ഒന്ന് ലഘിമ, ഒന്ന് അണിമ, പിന്നെ എന്താണ് പ്രാപ്തി. ഇപ്പൊ പ്രാപ്തിനെ പറ്റി പറയുമ്പോൾ എന്താണ് പ്രാപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ ശരിക്കും അറിയാം ചന്ദ്രനിൽ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹിരാകാശ വാഹനങ്ങളൊക്കെ വെച്ചിട്ടാണ് ചന്ദ്രനിൽ പോണത്. പക്ഷെ എന്താണ്, ഒരു യോഗിക്ക് വേണമെങ്കിൽ കൈ നീട്ടി കഴിഞ്ഞാൽ ചന്ദ്രനിൽ ചെന്ന് കൈമുട്ടിക്കാൻ പറ്റും. അങ്ങനെ ഒരു എന്താണ് സിദ്ധി അവർക്ക് നേടിയെടുക്കാൻ കഴിയും. അതിനാണ് പ്രാപ്തി സിദ്ധി എന്ന് പറയുന്നത്. അങ്ങനെ 8 തരം സിദ്ധി വരെ ഒരു വ്യക്തിക്ക് ആർജിക്കാൻ കഴിയും. അതാണ് പ്രാപ്തി. അപ്പൊ അതിലൊരു സിദ്ധിയാണ് പ്രാപ്തി. ചിലർ 1, 2 സിദ്ധികൾ പ്രാപിക്കും, ചിലപ്പോൾ ഒരെണ്ണം കിട്ടും, ചിലർക്ക് 8 കിട്ടും. അതാണ് അതിന്റെ പ്രത്യേകത, ഓരോരുത്തരുടെ കഴിവിനനുസരിച്ച്. ആധുനിക ശാസ്ത്രജ്ഞർ ന്യൂക്ലിയർ ആയുധങ്ങൾ നിർമ്മിച്ചു. അത് ഉപയോഗിച്ച് ഭൂമിയുടെ വളരെ ഒരു ചെറിയ ഭാഗം നശിപ്പിക്കാൻ അവർക്ക് കഴിയും. എന്നാൽ ഈശിത എന്ന യോഗ സിദ്ധി കൊണ്ട് ഒരു ഗ്രഹം തന്നെ പൂർണ്ണമായി തന്നെ സ്വന്തം ഇച്ഛാശക്തിയിൽ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ ഒരാൾക്ക് കഴിയും. അടുത്ത സിദ്ധി ഈശിത. ഈ സിദ്ധിനെ പറ്റി പറയുന്നത് ഇത് എന്താണ്, ഒരു ഹരേ കൃഷ്ണ പ്രഭുജി. അതായത് അണിമ കഴിഞ്ഞതിന് ശേഷമുള്ളത് കേട്ടില്ല, അപ്പൊ നെറ്റ് പോയി ഇപ്പോഴാണ് കിട്ടിയത്. അണിമ കഴിഞ്ഞാൽ ലഘിമ മുതലേ ഒന്ന് പറയേണ്ടിയിരുന്നു. മഹിമ. പറയാം, കുഴപ്പമില്ല, ഒന്നുകൂടെ പറയാം. ശരി, അപ്പൊ എത്ര കൂടെ ഉള്ളൂ. ലഘിമ എന്ന് പറയും, അണിമ എന്ന് പറഞ്ഞു നമ്മള് അല്ലേ. അണിമ ഓക്കെ, ഞാൻ പറയാം ഒരു സെക്കൻഡ് ഒന്നുകൂടെ പറഞ്ഞോട്ടെ. അണിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ചെറിയ ചെറിയ പദാർത്ഥത്തിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റും. സൂക്ഷ്മമായിട്ട് നമുക്ക് സൂക്ഷ്മ ശരീരം പോലെ വളരെ ചെറുതാവാനുള്ള കഴിവ് കിട്ടും. അപ്പൊ അതിങ്ങോട്ട് വേണമെങ്കിൽ പോകാൻ പറ്റും. പിന്നെ അടുത്തത് എന്താണ്, ലഘിമ പറഞ്ഞത് എന്താണ്, സൂര്യരശ്മി ഉപയോഗിച്ച് സൂര്യമണ്ഡലത്തിലേക്ക് എത്താൻ കഴിയും. അതാണ് ലഘിമ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ മൂന്നാമത്തേത് പറഞ്ഞാണ് പ്രാപ്തി. പ്രാപ്തി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു വസ്തുവിനെ, എത്ര ദൂരത്തുള്ള വസ്തുവിനെ തൊടാൻ കഴിയും. അതാണ് പ്രാപ്തി എന്ന് പറയുന്നത്. അടുത്തത് പറയുന്നതാണ് ഈശിത. ഈശിത എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു ഗ്രഹം തന്നെ നമുക്ക് സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ഗ്രഹം സൃഷ്ടിക്കുകയും ചെയ്യാം, അതിനെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്നാ പറയുന്നത്. ഇപ്പൊ നമ്മളിപ്പോ അതിന്റെ ഉദാഹരണമാണ് ഇപ്പൊ ശാസ്ത്രജ്ഞന്മാര് ന്യൂക്ലിയർ ബോംബ് കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലെ. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭൂമി തന്നെ നശിപ്പിക്കാനുള്ള ശക്തി ഇപ്പൊ അവർക്കിലുണ്ട്, ആധുനിക ശാസ്ത്രജ്ഞന്മാർക്ക്. പക്ഷെ എന്താണ്, യോഗി ശക്തി ഉപയോഗിച്ച് യോഗിക്ക് വേണമെങ്കിൽ ഒരു ഗ്രഹം നിർമ്മിക്കുകയും നശിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്നാ പറയുന്നത്.
അതിനെയാണ് ഈശിത എന്ന് പറഞ്ഞിട്ടുള്ള സിദ്ധി എന്ന് പറഞ്ഞത്. അതിന്റെ പേരാണ് ഈശിത. അത്രേ ഉള്ളൂ. അതിന് 8 തരം സിദ്ധി വരെ ഒരു യോഗിക്ക് നേടിയെടുക്കാൻ കഴിയും. പറയാ ഹരേഷ്ണ. അടുത്തത് വസിദ്ധം. വസിദ്ധം ഉപയോഗിച്ച് ആരെയും തന്റെ ചൊൽപ്പടിക്ക് നിർത്താൻ കഴിയും. അതാണ് വസിദ്ധം എന്ന് പറയുന്നത്. വസിദ്ധം ഉപയോഗിച്ച് ഏതൊരാളെയും തന്റെ ചൊൽപ്പടിക്ക് നിർത്താൻ കഴിയും. അപ്പൊ അതെന്താണ് വസിദ്ധമാണ് നമുക്ക് ആഗ്രഹിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അതിന്റെ നിയമങ്ങളുണ്ട്. അതിലുള്ള രീതിയിലുള്ള ചിട്ടവട്ടങ്ങൾ ഉണ്ടാവും, അതിനനുസരിച്ചുള്ള തപസ്സുകൾ ഉണ്ടാവും, അതിനനുസരിച്ചുള്ള സാധനങ്ങൾ ഉണ്ടാവും. അതനുസരിച്ച് നമുക്ക് കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ ആ വസിദ്ധം എന്നുള്ള സിദ്ധി നമുക്ക് കൈവരിക്കാൻ കഴിയും. അപ്പൊ അതിന്റെ നിയമങ്ങൾ വേറെ. നമുക്ക് പറഞ്ഞ പോലെ ഫിസിക്സ് പഠിക്കണമെങ്കിൽ ഫിസിക്സിന്റെ ഫോർമുലയും കാര്യങ്ങളൊക്കെ പഠിക്കുക. അപ്പൊ അതേപോലെ തന്നെ മാത്സ് പഠിക്കുക. അപ്പൊ അതിന്റെ നിയമങ്ങൾ വേറെ, വസിദ്ധത്തിന്റെ നിയമങ്ങൾ വേറെ, പ്രാപ്തിയുടെ നിയമങ്ങൾ വേറെ. ഇത് രണ്ടും 2 സബ്ജക്റ്റ് ആണ്. ഏതാണ് പഠിക്കാം അത് പഠിക്കാം. അല്ല 8 പഠിക്കണമെങ്കിൽ 8 പഠിക്കാം. അത് നമ്മൾ അതിനനുസരിച്ചുള്ള തപസ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ആ സിദ്ധി നമുക്ക് ലഭിച്ചിരിക്കും. പക്ഷെ അത് എന്താണ്, അപ്പോഴും ഭൗതികതയാണ് എന്നാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. പ്രകൃതിക്ക് വിധേയമായി എന്തും സൃഷ്ടിക്കാൻ, പ്രകൃതിക്ക് വിധേയമായി എന്ത് സൃഷ്ടിക്കാൻ സിദ്ധിയാണ് പ്രാകാമ്യം. എന്തും സൃഷ്ടിക്കാനുള്ള കഴിവ്. നമുക്ക് എന്തും വേണമെങ്കിലും സൃഷ്ടിക്കാൻ കഴിയും. എന്നാൽ കാമവാസിത സിദ്ധിയിൽ പ്രകൃതിക്ക് എതിരായി പ്രവർത്തിക്കാൻ കഴിയും. അടുത്ത് അതായത് മഴ പെയ്യാൻ പറഞ്ഞാൽ മഴ പെയ്യൂല, അങ്ങനത്തെ ഉള്ള സിദ്ധികളൊക്കെ. അപ്പൊ അങ്ങനത്തെ ഉള്ള സിദ്ധികളെ പേരാണ് കാമവാസീയത എന്ന് പറയുന്നത്. അങ്ങനെ സിദ്ധികളെ പറ്റി പറയാണ്. പിന്നെ മറ്റൊരുത്തെ പറഞ്ഞാൽ ഇത്തരം സിദ്ധികൾ കൊണ്ട് താൽക്കാലികമായ സുഖമോ ആനന്ദമോ ഒക്കെ നേടാൻ കഴിയുമെന്ന് സമ്മതിക്കും. അപ്പൊ ചെറിയ കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യുമ്പോൾ, ആ സിദ്ധി ഉപയോഗിച്ച് പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് ആനന്ദം ലഭിക്കും. അപ്പൊ അത് സെക്കൻഡ് കാറ്റഗറിയിൽ നിന്ന് മാത്രമേ ഉള്ളൂ. ആ വ്യക്തികൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ അത്രയും പവർ ആയിട്ടുണ്ടാവും. അവർ പവർഫുൾ ആണ്. അവര് നമ്മളെ വേണമെങ്കിലും വശീകരിക്കാനും ഒരു ഗ്രഹം നശിപ്പിക്കാനും ഉള്ളിൽ കയറാനും ഇതൊക്കെ കഴിവുണ്ട്. അങ്ങനെ 8 തരം സിദ്ധികൾ അവർക്ക് നമുക്ക് കൈവരിക്കാൻ കഴിയും എന്ന് പറഞ്ഞു. ഓക്കെ, ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. അതായത് മഹിമ, ലഹിമ, ഗരിമ, അതിന്റെ ഒന്ന് സ്ലൈഡ് ഒന്ന് കാണിക്കോ? ലഗിമ അല്ലേ പറഞ്ഞത്? ഗരിമ അല്ലേ? അപ്പൊ നമ്മളൊന്ന് ഈശിത പറഞ്ഞ് ഒരു സെക്കൻഡ് ഞാനൊന്നുകൂടെ നോക്കിയിട്ട് പറഞ്ഞുതരാം. ആദ്യത്തെ എന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞത് എന്താണ്? ലഗിം, അണിമ. മറ്റേ ഇതിലുള്ളത് പറയാ. ബാക്കി നമ്മൾ ഒന്നും പറഞ്ഞിട്ട് തരാം. ഒന്നിൽ അണിമ. അണിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതാണ്, അണു എന്നുള്ള മീനിങ് തന്നെ. അപ്പൊ എന്താണ്? ചെറിയ കാര്യങ്ങൾ വളരെ ചെറുതാവാനൊക്കെ നമുക്ക് കഴിയും. അതാണ് അണിമ. പിന്നെ വരുന്നതാണ് ലഗിമ അല്ലേ? ലഗിമ എന്ന് പറയുമ്പോൾ എന്താണ്? സൂര്യരശ്മി ഉപയോഗിച്ച് സൂര്യമണ്ഡലത്തിൽ എത്താൻ യോഗിക്ക് കഴിയും. അതാണ് ലഗിമ. സൂര്യന്റെ രശ്മിയുടെ ശക്തി ഉപയോഗിച്ച് സൂര്യമണ്ഡലത്തിൽ, അതായത് സൂര്യരശ്മിയിൽ കൂടെ പോകാൻ പറ്റുന്നു. അത് അതിന്റെ പാതയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. സൂര്യരശ്മി സൂര്യനിൽ നിന്നല്ലേ വരുന്നത്. അപ്പൊ ആ സൂര്യരശ്മിയുടെ പാത തന്നെ ഉപയോഗിച്ചിട്ട് സൂര്യനിലേക്ക് എത്താനുള്ള കഴിവ് അവർക്കുണ്ടാവും. അതാണ് അതിനെ പറയുന്ന പേരാണ് ലഗിമ. പിന്നെ പറയുന്നതാണ് പ്രാപ്തി. പ്രാപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് എത്ര ദൂരത്തുള്ള വസ്തുക്കളെയും തൊടാനുള്ള കഴിവുണ്ടാവും. അതാണ് പ്രാപ്തി. ആ സിദ്ധിയാണ് പ്രാപ്തി എന്ന് പറയുന്നത്. ഈശിതം എന്ന് പറയുമ്പോൾ ആ യോഗശക്തി ഉപയോഗിച്ച് ഒരു ഗ്രഹം പൂർണ്ണമായി നശിപ്പിക്കാനോ അതേപോലെ തന്നെ നിർമ്മിക്കാനോ കഴിയും. അതാണ് ഈശിതം. ഒരു ഗ്രഹം, ഇപ്പൊ ഭൂമി ആയാലും ചന്ദ്രനാണൊക്കെ വേണമെങ്കിൽ നമുക്ക് സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. അത് സൃഷ്ടിക്കുകയും ചെയ്യാം, അതിനെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. ആ കഴിവിനെയാണ് പറഞ്ഞത് ഈശിതം. പിന്നെ ഒരു സിദ്ധിയാണ് വശ്യിതം. വശ്യിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതൊരാളെയും ചൊൽപ്പടിക്ക് നിർത്താൻ കഴിയും. അതായത് ആ വ്യക്തി എന്ത് പറയുന്നത് അത് നമ്മൾ ചെയ്യും. അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ കടക്കില്ല. അതാണ് വശ്യിതം എന്ന് പറയുന്നത്. പിന്നെ ഒരു സിദ്ധിയാണ് പ്രാകാമ്യം. അതായത് ഇവരെന്ന് പറഞ്ഞത് ഈ സിദ്ധിയുള്ളവർക്ക് അവർ ആഗ്രഹിക്കുന്നതെല്ലാം നേടാൻ കഴിയും. അവരെന്താ ആഗ്രഹിച്ച്
അത് അവിടുന്ന് കിട്ടും. ഉദാഹരണം, കണ്ണിൽ വെള്ളം കടത്തിവിട്ട് അതേപടി പുറത്തെടുക്കാൻ ഇവർക്ക് കഴിയും. ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം എന്തും പ്രവർത്തിക്കാൻ ഇവർക്ക് കഴിയും. അവർക്ക് എന്ത് വേണമെങ്കിലും കിട്ടും. എന്തും സൃഷ്ടിക്കാനുള്ള സിദ്ധിയാണ് പ്രാകാമ്യം. അല്ല, ഇന്ദ്രജാലം, മാജിക് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സിദ്ധിയുള്ളവർ അവർ ആഗ്രഹിക്കുന്നത് എന്തെല്ലാം നേടാൻ കഴിയും. എന്തൊക്കെ ആഗ്രഹിച്ചാലും അവർക്കത് കിട്ടും. അതിന് കണ്ണിൽ വെള്ളം കടത്തിവിട്ട് അതേപടി പുറത്തെടുക്കാൻ ഇവർക്ക് കഴിയും. അവർക്ക് അത്തരം പവർഫുൾ ആയിരിക്കും എന്നാ പറയുന്നത്. അവർക്ക് എന്തും ചെയ്യാനുള്ള ശക്തി ഉണ്ടാവും. അവർ ഈ ഇച്ഛാശക്തി കൊണ്ട് മാത്രം എന്തും പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഇപ്പൊ നമ്മളെ ഇവിടെ നമ്മൾ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ ലാപ്ടോപ്പ് പൊന്തിക്കുക, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലാപ്ടോപ്പ് തന്നെ പൊന്തും, മൊബൈലൊക്കെ തന്നെ പൊന്തിച്ചാൽ നമ്മളെ തന്നെ പൊന്തിച്ചളയൊരു, മനസ്സിലായേ? എന്തും പ്രവർത്തിക്കുക. അവിടെ അവരെ പവർ കൊണ്ടാണ് ആ സാധനം വർക്ക് ചെയ്യുക. അങ്ങനെയുള്ള കഴിവ് അതാണ് പറയുന്നത്. ഈ ഇച്ഛാശക്തി കൊണ്ടൊന്നും മാത്രം എന്തും പ്രവർത്തിക്കാൻ ഇവർക്ക് കഴിയും. ആ ഒരു സിദ്ധിനാണ് പറയുന്നത് പ്രാകാമ്യം എന്ന് പറയുന്നത്. അടുത്തതാണ് കാമവാസ്യാത്. ഇതെന്താണ്? പ്രകൃതിക്ക് അനുസരണമായി, പ്രകൃതിക്ക് വിധേയമായി എന്തും സൃഷ്ടിക്കാനുള്ള സിദ്ധിയാണ് പ്രാകാമ്യം. എന്നാൽ കാമവാസ്യം അങ്ങനെയല്ല, പ്രകൃതിക്ക് എതിരായി പ്രവർത്തിക്കാനുള്ള സിദ്ധി അവർക്ക് പറ്റും. അപ്പൊ പ്രാകാമ്യം കാമവാസ്യം നമ്മൾ ചെറിയ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, പ്രാകാമ്യം എന്ന് പറയുമ്പോൾ എന്താണ്? അത് കുറച്ച് നിയമങ്ങൾക്ക് ബാധകമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ എന്താണ്? കാമവാസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിക്ക് എതിരായിട്ട് പ്രവർത്തിക്കാൻ കഴിയും. ആ ഒരു സിദ്ധി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പൊ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, സ്റ്റോപ്പ്, മഴ ഫിനിഷ്, മഴ വർക്ക് ചെയ്യില്ല, പിന്നെ മഴ പെയ്യില്ല. പ്രകൃതിനെ തന്നെ നിയന്ത്രിക്കാനുള്ള കഴിവ് ആർക്കുണ്ടാവും? ഈ കാമവാസ്യ എന്ന് പറഞ്ഞിട്ടുള്ള സിദ്ധി ലഭിച്ചവർക്കുണ്ടാവും. അരേഷണം. ഇതാണ് 8 സിദ്ധികൾ പറയുന്നത്. ഇത്രയും സിദ്ധികള് ഒരു മനുഷ്യന് നേടി, അത് സിദ്ധിയാണ്. മുക്തി, സിദ്ധി, ഭുക്തി ഇങ്ങനെയുണ്ട് പറഞ്ഞു. ഭുക്തി എന്ന് പറഞ്ഞാൽ ഒരെണ്ണം വിട്ടിട്ടുണ്ടോ? ആയല്ലോ. 1 2 3 4 വിട്ടുപോയാ വിട്ടത്? ലഘിമ 1, അടുത്തത് 2 പ്രാപ്തി, 3 ഈശിത, അണിമ 1, ലഘിമ 2, പ്രാപ്തി 3, ഈശിത 4, വശിത്വം 5, പ്രാകാമ്യം, കാമവാസായിത അല്ലേ? 7. 7 കാണുന്നില്ല. ഗരിമ ഇല്ല, ഗരിമ ഒരു ഗരിമയുണ്ട്. മഹിമ, ഗരിമ, അണിമ, മഹിമ, ലഘിമ, ഗരിമ, കാമ്യം, ഈശിത്വം, ശരി, അത് നോക്കിട്ട് പറയാം. ഒരെണ്ണം വിട്ടുപോയിട്ടുണ്ട് അല്ലെ? ഗരിമ പറഞ്ഞിട്ടുണ്ട്, ഇതില് പറഞ്ഞില്ല. ഗരിമ പ്രഭുജി പറഞ്ഞിട്ടില്ല. ഗരിമ പറഞ്ഞില്ല അല്ലെ? ഒരു സിദ്ധി പോയി. അല്ല, അത് ഇതിലില്ല. പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കിട്ട് പറയാം. ഒരു സെക്കൻഡ്. ഒരെണ്ണം വിട്ടുപോയിട്ടുണ്ട്. അതിൽ ബുക്കിൽ കണ്ടില്ല. നോക്കട്ടെ, ബുക്കിൽ വന്നിട്ടില്ല. അണിമ, മഹിമ, ഗരിമ, ലഘിമ അല്ലേ? ഞാൻ പറയാം, ഒന്നും കൂടെ പറയാം. അണിമ എന്ന് പറഞ്ഞ ശരീരത്തെ എത്ര ചെറുതാക്കാനും അണുവിനേക്കാളും ചുരുക്കാനുള്ള കഴിവ് അണിമ. മഹിമ വിട്ടുപോയി. മഹിമ എന്ന് പറഞ്ഞ ശരീരം എത്ര വലുതാക്കാനും വികസിപ്പിക്കാനുള്ള കഴിവ്. അപ്പൊ ഒന്നുകൂടെ ഞാൻ പറയാം. ഇങ്ങനെ സൈലന്റ് ആവും ഹരേഷ്ണ, എല്ലാം കൺഫ്യൂസ് ആവും. മഹിമ വിട്ടുപോയി. അണിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്കിൽ മഹിമനെ പറ്റിയില്ല. ഓക്കെ, അണിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം എത്ര ചെറുതാക്കാനും അണുവിനെ പോലെ ചുരുക്കാനുള്ള കഴിവ് നമ്മൾ ചെറുതാക്കാം. അണിമ അണു, മഹിമ വലുത്, ശരീരം എത്ര വലുതാക്കാനും വികസിപ്പിക്കാനുള്ള കഴിവ്. മൂന്നാമത്തേത് ഗരിമ, ശരീരം അമിതമായി ഭാരമുള്ളതാക്കാനുള്ള കഴിവ്. ഗരിമ, ശരീരം അമിതമായി ഭാരമുള്ളവാക്കാനുള്ള കഴിവ്. എത്ര
ഇപ്പൊ നമ്മൾ ഹനുമാൻ സ്വാമിയുടെ പല ലീലകൾ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതൊക്കെ ഹനുമാൻ സ്വാമി കാണിക്കുന്ന ലീലകളാണ്. ശരീരം അമിതമായി ഭാരം ഉളവാക്കാനുള്ള കഴിവ്. പിന്നെ അടുത്തത് ലഘിമ, ശരീരം ഭാരമില്ലാതാക്കാനുള്ള കഴിവ്. വായുവിനേക്കാൾ ഭാരം കുറക്കാൻ പറക്കാനും കഴിയും. ലഘിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭാരം ഇല്ലാതാക്കാനുള്ള കഴിവ്. അപ്പൊ എന്താണ്, പറക്കാൻ പറ്റും, അതാണ് ലഘിമ. പിന്നാണ് പ്രാപ്തി, ഒരിടത്തിരുന്ന് ലോകത്തെവിടെയും എത്താനും ഇഷ്ടമുള്ളതെന്തും നേടാനുള്ള കഴിവ്. അതാണ് ലഘിമ, പ്രാപ്തി. നമുക്ക് തൊടാനുള്ള കഴിവ്. പറഞ്ഞോട്ടെ ഒരു സെക്കൻഡ്, ഞാൻ പറഞ്ഞു പോയിക്കോട്ടെ ഒന്ന്. പ്രാപ്തി, ഒരിടത്ത് നിന്ന് ലോകത്തെവിടെയും എത്താനും ഇഷ്ടമുള്ളത് എന്തും നേടാനുള്ള, അത് തൊടാൻ പറ്റും നമുക്ക്, പ്രാപ്തി. പിന്നെ എന്തും ആഗ്രഹിക്കാൻ, പ്രാകാമ്യം, എന്തും ആഗ്രഹിക്കാനും അത് പ്രാവർത്തികമാക്കാനുള്ള കഴിവ്. എന്തും ആഗ്രഹിക്കാനും അത് പ്രാവർത്തികമാക്കാനുള്ള കഴിവ്, അതാണ് പ്രാകാമ്യം. അത് ആ വ്യക്തിക്ക് വേണമെങ്കിൽ ആയുസ് വർദ്ധിപ്പിക്കുക, ജലത്തിൽ ജീവിക്കുക, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. എന്തും നേടാനുള്ള കഴിവ് എത്തിയിട്ടുണ്ടാവും. പിന്നെ അടുത്തതാണ് ഈശിതം, പ്രകൃതി ശക്തികളുടെയും മൂലകങ്ങളുടെയും നിയന്ത്രിക്കാനുള്ള കഴിവ്. ഈശിതം, എല്ലാത്തിനും മേലും ആധിപത്യം നേടാനുള്ള കഴിവ്. പ്രകൃതി ശക്തിയെ നിയന്ത്രിക്കാൻ കഴിയും ഈശിതം വെച്ചിട്ട്. വശിതം, മറ്റുള്ളവരുടെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ്. അതാണ് വശിതം എന്ന് പറയുന്നത്. രേഷ്മ നോട്ട് ചെയ്തില്ലേ? 8 സിദ്ധികൾ: അനിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിതം, വശിതം. ഇത്ര നോക്കിയാൽ മതി. ചില ബുക്കിൽ ചില അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കെടുക്കുന്നുണ്ട്. നമ്മൾ വേറെ ഒരു പോയിന്റിൽ നിന്ന് നോട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതാവാനുള്ള കഴിവ്, ചെറുത് അനിമ. മഹിമ എന്ന് പറഞ്ഞാൽ വലുത്, വലുതാവാൻ കഴിയും. ഗരിമ എന്ന് പറയുമ്പോ ഭാരം കൂട്ടാനുള്ള കഴിവ്. പിന്നെ ലഘിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന്റെ വെയിറ്റ് കുറയ്ക്കാം, പിന്നെ അത് പറക്കാൻ പറ്റും. പ്രാപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരത്തുള്ള സ്ഥലങ്ങളെ തൊടാനും അവിടെ എത്താനൊക്കെ പറ്റും. പിന്നെ പ്രാകാമ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ആഗ്രഹിക്കാം, അത് പ്രാപിക്കാം, അത് അതേപോലെ തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഈശിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാതും നിർമ്മിക്കാനുള്ള കഴിവ്, പ്രകൃതി ശക്തികളെ മൂലങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ്. വശിതം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ചൊൽപ്പടിക്ക് നിയന്ത്രിക്കാനുള്ള കഴിവ്, മറ്റുള്ളവരെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ്. ഇതാണ് 8 സിദ്ധികള് നമുക്ക് ലഭിക്കും. അപ്പൊ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് അത് ഭൗതിക അവസ്ഥ അല്ല, അത് നമ്മള് ആത്മീയ അവസ്ഥ തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷെ എന്താണ്, പരിപൂർണമായ ആത്മീയത അല്ല അത് ഭൗതികത തന്നെയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ സിദ്ധന്മാരെ കണ്ടു കഴിഞ്ഞാല് അവർക്ക് പലതരം കഴിവുകളുണ്ട്, ഒരു സംശയമില്ല. നമ്മളെ പോലെ ഒന്നല്ല, അവര് അത്ര ഉയർന്ന തലത്തിലുള്ളവർ തന്നെയാണ്. അതിന്റെ അർത്ഥം അവര് ഭക്തന്മാരായിക്കൊള്ളണമെന്നില്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ. പിന്നെ പറഞ്ഞ ഇന്നത്തെ ഭൗതിക പുരോഗതിയുടെ മങ്ങിയ പ്രകാശത്തിൽ വങ്കന്മാർ പറയും കൃഷ്ണാബോധ പ്രസ്ഥാനം ബുദ്ധി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന്. ഭൗതിക സുഖങ്ങൾ, നല്ല വീട്, കുടുംബം, ലൈംഗിക ജീവിതം ഇവയൊക്കെ വേണ്ടി പണിയെടുത്തുകൊണ്ട് എനിക്ക് നല്ല കാലമാണ്, ഏത് നിമിഷം ഈ ഭൗതിക സുഖങ്ങളിൽ നിന്ന് അവർ ചവിട്ടിത്തെറിപ്പിക്കുമെന്ന് അവർ അറിയുന്നില്ല. അപ്പൊ ഭൗതിക ജീവിതത്തിനെ പറ്റി നമ്മളോട് പറഞ്ഞു തരാണ്. എന്താണ് ഭൗതിക ജീവിതം? അപ്പൊ സാധാരണ രീതിയിൽ ഭൗതിക ജീവിതത്തിൽ നമ്മൾ സാധാരണ എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ എന്താണ്, നല്ല വീട്, നല്ല കുടുംബം, അങ്ങനെയുള്ള ജീവിത രീതികൾ അല്ലെ. അപ്പൊ അവരൊരിക്കലും ഇത് അറിയണില്ല, ഇതൊരു ഏത് സമയവും നമുക്ക് നഷ്ടപ്പെടാവുന്നതുള്ളൂ എന്ന്. അതാണ് പറഞ്ഞത്, അതാണ് അജ്ഞത എന്ന് പറഞ്ഞത്. അജ്ഞത എപ്പോഴും നമ്മളിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുന്നത്. മനുഷ്യ ജീവിതം ഭൗതിക മാലിന്യങ്ങൾ അതിജീവിക്കാനുള്ളതാണ്. അതാണ് നമ്മൾ പറഞ്ഞത്. നമുക്ക് 84 ലക്ഷം വർഷം 84
ലക്ഷം ജീവവർഗങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ അത്രയും അപൂർവമായിട്ടാണ് നമുക്ക് ഈ ജന്മം കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഉള്ളില് പല ജന്മങ്ങളില് എന്താണ് പല ജന്മങ്ങളിലൂടെ സംഭരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിലുള്ളത്. അത് മുഴുവനും നമ്മൾ മാറ്റിയാലേ, അതിനു വേണ്ടിയാണ് നമുക്ക് ലാസ്റ്റ് മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത്. ഇത് മുഴുവനും കളയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ മനുഷ്യ ജീവിതം ഭൗതിക മാലിന്യങ്ങൾ അതിജീവിക്കാനുള്ളതാണ്. ഭൗതിക വിജ്ഞാനത്തിന്റെ പുരോഗതിയുടെ ഭൗതിക അസ്തിത്വത്തിന്റെ കുടുക്കിൽപ്പെട്ടു പോവുകയാണ് മനുഷ്യൻ. പക്ഷെ എന്താണ്, നമ്മൾ ഇവിടെ വന്നിട്ടും നമ്മൾ വീണ്ടും ആ കുടുക്കി ചെന്ന് വീടാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ വീണ്ടും മൃഗത്തിന്റെ ആ ജീവിതത്തിലേക്ക് നമ്മൾ പോവാണ് അല്ലെ. മൃഗങ്ങളും ഇതേപോലെ തന്നെ അവർക്കും നല്ല എന്താണ് കുടുംബങ്ങളുണ്ട്, അവർക്ക് കുട്ടികളുണ്ട്, അവർക്ക് സന്തോഷമുണ്ട്, അവർക്ക് വീടുണ്ട്, അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഒരു വ്യത്യാസവും ഇല്ല മനുഷ്യനെ ശരിക്കും നോക്കിക്കഴിഞ്ഞാല്, മനുഷ്യനും മൃഗം തമ്മിൽ നോക്കിക്കഴിഞ്ഞാല്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ജീവിതം തീർക്കുകയാണ് എന്ന് പറയാണ്. ഈ മഹാബിദത്തിന് അവന് മോചനമില്ല. അവൻ ഇവിടെ വന്ന് വീണ് അതിലേക്ക് വീണ്ടും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മഹാഭക്തനായ പ്രഹ്ലാദൻ നരസിംഹ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് ഹരിഭക്ത സുധോദയത്തിൽ മഹാഭക്തനായ പ്രഹ്ലാദൻ നരസിംഹ ഇങ്ങനെ പറയുന്നു. ഭഗവാനെ, അങ്ങയുടെ പാതാരബന്ധങ്ങളിൽ ഭക്തിയുത സേവനം ചെയ്യാൻ കൂടുതൽ ശക്തി തരണമേ എന്ന് വീണ്ടും വീണ്ടും എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. അപ്പൊ ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു നിർവചനം പറയാണ്. ഭക്തൻ എന്ന് പറയുമ്പോൾ ഭക്തപ്രഹ്ലാദൻ. അപ്പൊ അതിനാണ് എപ്പോഴും ഉദാഹരണങ്ങൾ എടുക്കുന്നത്. അപ്പൊ പ്രഹ്ലാദൻ പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഭഗവാന്റെ പാതാരബന്ധങ്ങളിൽ ഭക്തിയുത സേവനം ചെയ്യാൻ, ആ അവസ്ഥയിലേക്ക് നമ്മൾ പോകണം എന്നാണ് ചുരുക്കി പറയുന്നത്. എന്റെ കൃഷ്ണബോധം കൂടുതൽ ശക്തവും സ്ഥിരവുമാക്കണമേ. കാരണം കൃഷ്ണബോധം ഭക്തിയുത സേവനം കൊണ്ട് ലഭിക്കുന്ന ആനന്ദവും അതുല്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ആനന്ദത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ കൃഷ്ണാവബോധം ഭഗവാനിൽ കിട്ടും. ഭഗവാനെ ആശ്രയിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം അതിനോട് തുല്യം വെക്കാൻ ഒന്നുമില്ല. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഉന്നത ഭക്തന്മാര് അത് ആഗ്രഹിക്കുന്നത്, അവർക്കത് ലഭിക്കുന്നതും. ആ ആനന്ദമാണത്. കൃഷ്ണബോധത്തോടെ നടത്തുന്ന ഭക്തി സേവനത്തിൽ നിന്നും മറ്റു പ്രവർത്തികളിൽ നിന്നും ലഭിക്കുന്ന അനുഭൂതികളുടെ പാരവാരം കൃഷ്ണബോധത്തിൽ സിദ്ധിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിൽ എത്രയോ താഴെയാണ്. വീണ്ടും നമ്മളെ 3 സുഖങ്ങൾ പറഞ്ഞു അല്ലെ. ഭൗതിക സുഖം, പിന്നെ ബ്രഹ്മത്തിലേക്കുമുള്ള സുഖം, പിന്നെ കൃഷ്ണബോധത്തിലുള്ള സുഖം. അപ്പൊ അതിനെ കമ്പയർ ചെയ്യണാണ്. നമ്മൾ വേറെ രീതി പറഞ്ഞ ഭൗതിക സുഖം 1 ആത്മീയ സുഖം 1000 നമുക്ക് കൂട്ടാം. ഭഗവാൻ കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടുമ്പോൾ ആ ആനന്ദം എന്ന് പറഞ്ഞത് 1 കോടി. അപ്പൊ പെട്ടെന്ന് അത്രയും വേരിയേഷൻസ് ഉണ്ട്. അല്ലാണ്ട് അതിന്റെ അടുത്ത് 1 കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റെപ്പ് അല്ല. 1 കഴിഞ്ഞിട്ട് കോടിക്കണക്കിന് സ്റ്റെപ്പാണ് അടുത്ത ആനന്ദം. അതിൽ നിന്നും കോടിക്കണക്കിന് സ്റ്റെപ്പാണ് അടുത്ത ആനന്ദം. അത്തരം വേരിയേഷൻസ് ഉണ്ട്. ഭൗതിക ആനന്ദവും ആത്മീയ ആനന്ദവും തമ്മിൽ വ്യത്യാസം. ആത്മീയ ആനന്ദം ഭഗവാനായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ആനന്ദവും വളരെയധികം വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മളെ ഒരു തുള്ളി വെള്ളവും ഒരു കടലും എന്ന പോലെയാണ് ശരിക്കും ആത്മീയ ആനന്ദം പറയുന്ന ആനന്ദവും അതുപോലെ തന്നെ കൃഷ്ണനോട് ബന്ധപ്പെട്ടിട്ടുള്ള ആനന്ദവും. അതാണ് പറഞ്ഞത്. അതെന്ന് പറഞ്ഞത് ഒരു തുള്ളി ആനന്ദം എത്രയോ താഴെയാണ് എന്ന് പറയാണ്. ആ ആനന്ദം അത്രയും ഉയർന്നതാണ് എന്ന് പറഞ്ഞു തരാണ്. ലഭിക്കുന്ന സുഖം അതീന്ദ്രം അളവറ്റതാണ്. ഇതേപോലെ ദിവ്യാനന്ദം മറ്റൊന്നിന്നും കിട്ടുകയില്ല. ഇത് ഭഗവാനോട് ബന്ധപ്പെട്ട് ചെയ്യുന്ന ഒരു ആനന്ദം മറ്റൊന്നിന്നും നമുക്ക് ലഭിക്കില്ല. നമ്മൾ എന്തൊക്കെ ചെയ്താലും പരിപൂർണതയാവില്ല. അതാണ് പറഞ്ഞത്. സിദ്ധി കിട്ടിയാലും എന്താണ് മായാവാദികളാണെങ്കിലും അവർക്കൊക്കെ എന്താണ്, അവർക്ക് പവറുണ്ട്. അവരെ വെച്ച് നോക്കുമ്പോ ഉയർന്ന തലത്തിലുള്ള ഭക്തൻ അവന്റെ ആനന്ദം എന്ന് പറഞ്ഞത് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്നാണ്. ഇൻഫിനിറ്റി എന്ന് വേണമെങ്കിൽ പറയാം, അനന്തം എന്ന് നമുക്ക് പറയാം. ഭക്തിയുത സേവനം നടത്തുന്നവർക്ക് ആൾക്ക് മതബോധം, സാമ്പത്തിക പുരോഗതി, ഐന്ദ്രിയ സംതൃപ്തി, എന്തിനെ മോശം പോലും പകർന്നു തരുന്ന മറ്റ് സിദ്ധികൾ ചവിട്ടിത്തെറിപ്പിക്കാൻ കഴിയും. അപ്പൊ സിദ്ധി ഇതൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് കിട്ടും. ഒരു ഭക്തനെ സംബന്ധിച്ച് സാമ്പത്തിക പുരോഗതിയും സിദ്ധിയും അതൊക്കെ കൂടെ വരുന്നതാണ്, ബൈ പ്രൊഡക്ട്സ് അതൊക്കെ. അതിനുവേണ്ടി അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് ഒരു ഭക്തൻ പറഞ്ഞത് സത്യമായിരിക്കും. ഒരു ഭക്തൻ സത്യമേ പറയുള്ളൂ, പിന്നെ പറഞ്ഞത് സത്യമായി മാറുകയും ചെയ്യും. പ്രഹ്ലാദ് മഹാരാജന്റെ കാര്യം മാത്രം എടുത്താൽ മതി. തൂണിലുണ്ട് എന്ന് പറഞ്ഞ അവിടെ തൂണിലുണ്ട് ഭഗവാൻ. അതാണ്. അപ്പൊ ആ സിദ്ധികളും അങ്ങനെ തന്നെയാണ്. അവർക്കൊക്കെ സിദ്ധികളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ ഈ സിദ്ധിയൊന്നും അവർക്ക് ആവശ്യമില്ല. അവരത് ഇഷ്ടപ്പെടുന്നില്ല എന്നാ പറയുന്നത്. നാരദ പഞ്ചതന്ത്രം ഇങ്ങനെ പറയുന്നു. ഭക്തിയുത സേവനത്തിൽ അല്പമെങ്കിലും പുരോഗതി കൈവരിച്ചയാൾ മത അനുശാസനങ്ങളിൽ നിന്നോ സാമ്പത്തിക പുരോഗതിയിൽ നിന്നോ ഐന്ദ്രിയ
സമ്പ്രത്തിന് 5 തരം മുക്തിയിൽ നിന്ന് ഇതിപ്പോ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. കാരണം ഇത് എവിടെന്നാ കോട്ട് ചെയ്തെന്ന് പറഞ്ഞു തരാണ്. നാരദ പഞ്ചതന്ത്രത്തിൽ പറയാണ് ഇതേപോലെ തന്നെ ഈ ആനന്ദം കിട്ടിക്കഴിഞ്ഞ പരമാനന്ദം, അതായത് ഭഗവാനോടുള്ള ആനന്ദം കിട്ടിക്കഴിഞ്ഞാൽ വേറൊന്നിനും ആ വ്യക്തിക്ക് ആഗ്രഹം ഉണ്ടാകില്ല എന്ന് നാരദ പഞ്ചതന്ത്രം പറയുന്നു. ചൈതന്യ ചരിതാമൃതത്തിന്റെ മധ്യലീലയിൽ പറയുന്ന പോയിന്റ് ഇതുപോലെ തന്നെയാണ്. പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാന്റെയും കൃഷ്ണന്റെയും കാരുണ്യം, ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം കൊണ്ടും ഒരുവൻ ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിൽ എത്താൻ കഴിയും, മറ്റൊരു വഴിയിലൂടെയും സാധ്യമല്ല. അപ്പോ നമുക്ക് ഭക്തി കിട്ടണമെങ്കിൽ അത് ഭഗവാന്റെ കാരുണ്യം ആവശ്യമാണ്. പ്ലസ് എന്താണ്, അതിനൊരു വഴികാട്ടിയും ആവശ്യമാണ് എന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് പറയണം. വഴികാട്ടി ഇല്ലാതെയോ ഭഗവാന്റെ കരുണയില്ലാതെ നമ്മൾ എത്രയും ചെയ്തിട്ട് കാര്യമില്ല. അതാണ് ചുരുക്കി പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന്റെ അപൂർവതയെ കുറിച്ച് തന്ത്രശാസ്ത്രത്തിൽ മഹാദേവൻ സതീദേവിയോട് പറയുന്നുണ്ട്. വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന ദാർശനികനെ ഭൗതികമായ നൂലാമാലകളുടെ ഊരാക്കുടുക്കിൽ നിന്ന് മോചനം നേടാനാകുന്നു. വേദപ്രോക്തമായ തപാനുഷ്ഠാനങ്ങളിലൂടെ ധർമാചാരങ്ങളുടെ വിധാനത്തിലേക്ക് വരാൻ കഴിയും. പക്ഷെ അവയൊന്നും ഭക്തിയുത സേവനത്തിന്റെ അവസരം തരുന്നില്ല. ഈ വഴിക്ക് എത്ര ജന്മങ്ങൾ തപസ് ചെയ്താലും അത് ലഭിക്കുകയില്ല. അപ്പൊ വീണ്ടും മഹാദേവൻ പരമശിവൻ സതീദേവിയോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. കാരണം ഭക്തിനെ വെച്ചിട്ട് വേറൊന്നിനെ കമ്പയർ ചെയ്യാൻ കഴിയില്ല. അതാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് അതിനെ വെച്ച് ഒന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതിന് പറയുന്നതാണ് ദാർശനികന്മാര്, ഭയങ്കര ഉയർന്നിട്ടുള്ള കഴിവുള്ളത്. ഇപ്പൊ ജ്ഞാനികള്, ഇവർക്ക് പല ഗുണങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ധി കിട്ടിയവര് ഇതൊന്നും വെച്ചിട്ട്, അല്ലെങ്കിൽ വേദങ്ങളിലെ എല്ലാ നിയമങ്ങളും കാര്യങ്ങളും വേദത്തിന്റെ ആചാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികൾ, ആചാര്യന്മാര്, ഇതൊന്നുമല്ല ഭക്തി എന്നാ പറഞ്ഞത്. അതാണ് പറഞ്ഞത്, അവയൊന്നും ഭക്തിയുത സേവനത്തിന്റെ അവസരം തരുന്നില്ല. ഈ വഴിക്ക് എത്ര ജന്മങ്ങൾ തപസ് ചെയ്താലും അത് ലഭിക്കില്ല. കാരണം അതിന്റെ ട്രാക്ക് വേറെയാണ്. ഇപ്പൊ പറയില്ല, നമ്മള് മാത്സ് പഠിക്കേണ്ട സ്ഥലത്ത് സയൻസ് പഠിക്കുന്ന പോലെ. അപ്പൊ സയൻസിൽ മാത്സിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, പക്ഷെ നമ്മൾ പഠിക്കുന്നത് സയൻസ് തന്നെയാണ്. അതാണ് കാര്യം. നമ്മൾ പഠിക്കേണ്ടത് മാത്സ് തന്നെയാണെങ്കിൽ മാത്സ് തന്നെ പഠിക്കണം. സയൻസ് പഠിച്ചിട്ട് കാര്യമില്ല, സയൻസിൽ കുറച്ച് മാത്സ് ഉണ്ടെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ഈ വഴിക്ക് എത്ര ജന്മങ്ങൾ തപസ് ചെയ്തും അത് ലഭ്യമാകും. രണ്ടും രണ്ട് വഴിയാണ്. ശ്രീമദ് ഭാഗവതത്തിൽ നാരദൻ യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്, രാജൻ മുകുന്ദൻ എന്ന് കൂടി പേരുള്ള ഭഗവാൻ കൃഷ്ണനെ പാണ്ഡവരുടെയും യദുക്കളുടെയും നിത്യസംരക്ഷകൻ, അദ്ദേഹം തന്നെയാണ് അങ്ങയുടെ ആത്മീയ ഗുരുവും സർവ കാര്യങ്ങളുമുള്ള ഉപദേശകനും. അങ്ങ് ആരാധിക്കുന്ന ഒരേ ദേവനും അദ്ദേഹമാണ്. സ്നേഹവാത്സല്യങ്ങളുടെ നിറകുടമാണ് അദ്ദേഹം. വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങളൊക്കെ അദ്ദേഹമാണ് അങ്ങയെ നിയന്ത്രിക്കുന്നത്. എന്തിനേറെ. അപ്പൊ ഇത് പറയണത് കാരണം ഭഗവാന്റെ മഹാത്മ്യം നാരദ മഹർഷി യുധിഷ്ഠിര മഹാരാജനോട് പറയണം, ഭഗവാൻ എരുത്തുണ്ടെങ്കിൽ, നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അതിന്റെ ചുരുക്കം. കാരണം അങ്ങയുടെ ഭഗവാൻ സദാസമയം പാണ്ഡവരുടെ കൂടെ ഉണ്ട്. അതാണ്. അപ്പൊ ഇതാണ് നിത്യ സംരക്ഷകനാണ് ഭഗവാൻ, ആത്മീയ ഗുരുവാണ്, അല്ലാതെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിന്റെ സ്നേഹവാത്സല്യയുടെ നിറകുടമാണ് അദ്ദേഹം. അപ്പൊ വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങൾ അദ്ദേഹം അങ്ങയെ നിയന്ത്രിക്കുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാ കാര്യത്തിലും നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഉയർന്ന ലെവലിൽ തന്നെ നമുക്ക് എത്തി, നമ്മളൊരു ഉയർന്ന ഭക്തനായി തന്നെ തീരും. അതാണ് പറയുന്നത്. എന്തിനേറെ പലപ്പോഴും ഒരു സേവകനെ പോലെ അദ്ദേഹം അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ ഭക്തൻ പറയുന്നത് പിന്നെ ഭഗവാൻ കേൾക്കുള്ളൂ. ഇപ്പൊ ആ പ്രഹ്ലാദ് മഹാരാജന്റെ കഥ പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഭക്തൻ പറയുന്നതോ ഭഗവാൻ കേൾക്കുള്ളൂ. അങ്ങ് എത്ര ഭാഗ്യവാൻ, ഭഗവാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഇക്കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് സ്വന്തം, അതായത് സ്വപ്നം പോലും കാണാൻ കഴിയാത്തതാണ് എന്നാ പറയുന്നത്. കാരണം അതിനാണ് ഭഗവാന്റെ നമ്മൾ അതിനു മുന്നേ പറഞ്ഞു, ഭഗവാന്റെ കരുണ ആവശ്യമാണ്. അപ്പൊ കരുണയ്ക്ക് വേണ്ടി ഭഗവാന്റെ കരുണയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് എന്താണ് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഭഗവാന്റെ കരുണ കിട്ടാൻ നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? ഹരേ കൃഷ്ണ. നാമജപായിട്ട് പ്രേമഭക്തി ഉണ്ടായിരിക്കണം. സേവ ചെയ്യാം ഭഗവാന്. പ്രേമഭക്തി വേണ്ട. ഓക്കെ, ഹരേ കൃഷ്ണ.
ഇതൊക്കെ നമ്മൾ ചെയ്യാം. അപ്പൊ അൾട്ടിമേറ്റ് പറയുന്നുണ്ട് നമ്മുടെ കണ്ണീരാണെന്നാ പറയുന്നത്. നമ്മളെ എവിടെ വായിച്ച് പറഞ്ഞിട്ടില്ലേ കണ്ണീര്? ആനന്ദം, അതായത് ആനന്ദ കണ്ണീര്. അതായത് അത്രയും ഇഷ്ടപ്പെട്ട വ്യക്തിക്ക് നമ്മൾ എല്ലാതും ചെയ്യും അല്ലെ? ഒരു വ്യക്തിക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ആ വ്യക്തിക്ക് വേണ്ടി എല്ലാതും ചെയ്യുന്ന ഒരു അവസ്ഥ. ആ അവസ്ഥ എത്തുമ്പോഴാണ് ഭഗവാന്റെ കരുണ നമുക്ക് പരിപൂർണമായിട്ട് ലഭിക്കും. അത്ര പേരും ഭഗവാൻ പരീക്ഷിക്കും. ഭഗവാനല്ല പരീക്ഷിക്കും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് പരീക്ഷിക്കുന്നുള്ള ദേവതകൾ പറയുന്നുണ്ട്. അവരൊക്കെ പരീക്ഷിച്ചിട്ടാണ് നമ്മൾ അവസ്ഥയിലേക്കൊക്കെ എത്തുന്നത്. ആ അവസ്ഥ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ എന്താണ്, നമ്മൾ ഉള്ളിൽ അത്രയും എത്തിക്കഴിഞ്ഞാൽ അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളില് കണ്ണീരാണ്. എപ്പോഴും കണ്ണ് നനഞ്ഞുകൊണ്ടിരിക്കും ഭഗവാന്റെ. ചൈതന്യ മഹാപ്രഭുവിന്റെ കണ്ണ് പറയുമ്പോൾ എപ്പോഴും പറഞ്ഞ കണ്ണ് എപ്പോഴും നനഞ്ഞിരിക്കുക എന്നാ പറയുന്നത്. ആ പ്രേമത്തിന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയാണ് നമ്മളെ കണ്ണ് എപ്പോഴും നനഞ്ഞിരിക്കും. നമ്മളറിയാം, നമുക്ക് ഭയങ്കര ആനന്ദം വരുമ്പോ നമ്മളെ കണ്ണ് നനയും അല്ലെ? അതാണ് കണ്ണീരാണ് ഭഗവാൻ. ആ വില എന്ന് പറഞ്ഞത് കണ്ണീരാണെന്ന് പറയുന്നത്. ചൈതന്യ പ്രഭുവിന്റെ ലീലകൾ അതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മമായി ഐക്യം പ്രാപിക്കുമ്പോഴുള്ള ആനന്ദമുണ്ടല്ലോ, അതിനെ കൂടുകൊണ്ട് പിരിക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുത സേവനമാകുന്ന മഹാസാഗരത്തിൽ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. അത് ഞാൻ പറഞ്ഞത് ഇപ്പൊ തന്നെ. നമ്മളെ സുഖം, ഭൗതിക സുഖമായാലും ബ്രഹ്മാനന്ദമാണെങ്കിലും അതുപോലെ തന്നെ ഭഗവാനായിട്ടുള്ള ഭക്തിപരമായിട്ടുള്ള ആനന്ദം, ഇത് മൂന്ന് ലെവലാണ്. ഒന്ന് നമ്മളെ 1 മാർക്കാണെങ്കിൽ അടുത്ത നമ്മളെ 1 കോടി മാർക്കാണ്. ഏത്? ബ്രഹ്മാനന്ദം. പിന്നത്തെ മാർക്ക് 1 കോടിയല്ല, അതിന്റെ കോടാനുകോടി അപ്പുറത്താണ്. അത്രയും വേരിയേഷൻസ് ഉണ്ട് ഈ സുഖങ്ങൾ തമ്മിൽ. അതായത് ഭൗതിക സുഖവും ആത്മീയ സുഖവും തമ്മിൽ ഭയങ്കര അന്തരമായിരിക്കും. ആത്മീയ സുഖവും അവബോധം അല്ലെങ്കിൽ കൃഷ്ണാനന്ദവും തമ്മിൽ അതിനേലും വളരെ വ്യത്യാസമുണ്ട്. അപ്പൊ അതിന് പറഞ്ഞ ഒരു തുള്ളി, സാഗരത്തിലെ ഒരു തുള്ളി, അതിനോടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത് ബ്രഹ്മാനന്ദത്തിനോട്. അത്രയും വ്യത്യാസമുണ്ട് ആ ആനന്ദം എന്ന് പറഞ്ഞത്. ഹരിഭക്തസുദ്ധാദേവത്തെ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നു, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവ്വസായിയായ അതീന്ദ്രിയം ആനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തോളം തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം പോലും മാത്രമാണ്. അപ്പൊ എന്താണ്, നരസിംഹ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രഹ്ലാദ് മഹാരാജ പറയണം, അതായത് ആ ആനന്ദം പ്രഹ്ലാദ് മഹാരാജ അനുഭവിക്കാണ്. അപ്പൊ പറയാണ് മറ്റുള്ള ആനന്ദങ്ങള് വളരെ ചെറുതാണ്. ആണ് കാലിക്കുളമ്പ് അല്ലെ, കുളമ്പിലുള്ള വെള്ളം അല്ലെ, വളരെ കുറച്ചുള്ളൂ. അതിനെന്താണ് അത്രേ ഉള്ളൂ, സാഗരത്തിനെ വെച്ച് നോക്കുമ്പോ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ അത്രയും ഉയർന്നതാണ് എന്താണ് ആ ആനന്ദം. ഏത്? ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആനന്ദം എന്ന് പറയുന്നത്. ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുമെന്ന് ശ്രീല രൂപഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻ എല്ലാവരും ആകർഷിക്കുന്നു, അതേസമയം ഭക്തിയുത സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു. നമ്മൾ കൃഷ്ണനെ ആകർഷിക്കും അല്ലെ, ഭഗവാനെ നമ്മൾ ആകർഷിക്കും. പക്ഷെ എന്താണ് ഭഗവാൻ എന്തിനാ ആകർഷിക്കുന്നത്? അതാണ് ഭക്തിയാണ് ഭഗവാനെ ആകർഷിക്കുന്നത്. അതാണ് നമ്മൾ പറയുന്നത്. അതാണ് പത്രം പുഷ്പം ഫലം യോമി ഭക്തി പ്രയച്ഛതി. ഭക്തിയോടുകൂടി നീ എന്ത് ചെയ്യുന്നത് അത് ഞാൻ സ്വീകരിക്കും. അപ്പൊ ആ ഒരു പോയിന്റാണ്, ഭക്തിയാണ് ഭഗവാനെ ആകർഷിക്കുന്നത്. നമ്മള് ഭഗവാനെ ആകർഷിക്കും, ഭഗവാൻ ഭക്തി ആകർഷിക്കും. ഇങ്ങനെ ട്രയാങ്കിൾ ആണ് പൊസിഷൻ. അപ്പൊ അത് പറഞ്ഞു. അതേസമയം ഭക്തിയുത സേവനം കൃഷ്ണൻ. അപ്പൊ ഭക്തിയുത സേവനം ഇല്ലാതെ ഭഗവാൻ ഒന്നിലും ആകർഷിക്കപ്പെടില്ല. അപ്പൊ ഭഗവാന് വേണ്ടത് ഭക്തിയാണ്. അത് നമുക്ക് കൊടുക്കാത്തിടത്തോളം കാലം പരിപൂർണമായിട്ട് നമുക്ക് ഭക്തി ലഭിക്കില്ല. അതാണ് നമ്മൾ പഠിക്കുന്നത്. വീണ്ടും വരും വൈദ്യസാധന ഭക്തി. നമുക്കറിയാം നമ്മൾ ആ ലെവലിലുള്ളവരൊന്നല്ല. അപ്പൊ എന്താണ് അത് ആചാര്യന്മാര് നമുക്ക് പ്രാക്ടീസ് ചെയ്യാണ്. ആ സാധനകൾ ചെയ്ത് നമ്മൾ ഉയർന്നു വരികയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ചെറിയ കുട്ടികൾ ABCD പഠിക്കണ പോലെ അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വലിയ ക്ലാസ്സിൽ എത്തുമ്പോഴേക്കും സാധാരണ രീതിയിൽ വലിയ സബ്ജക്റ്റുകൾ എഴുതാൻ പറ്റും എന്നത് പറഞ്ഞ പോലെ നമ്മളിങ്ങനെ ഭക്തി പഠിച്ച്, അതാണ് ഭക്തി പ്രാക്ടീസ് ചെയ്യണതും നമ്മൾ സർവീസ് ചെയ്യണതും. സർവീസ് ചെയ്യണതിന്റെ ബേസിക് കാരണം എന്തായിരിക്കും? നമ്മൾ പറയും സർവീസ് ചെയ്യണം. എന്താണ് നമ്മൾ പറയില്ല? സേവനം ചെയ്യണം പറയും. എന്തിനാണ് നമ്മൾ സേവനം ചെയ്യുന്നത്? നമ്മളല്ലാത്ത സേവനങ്ങൾ നമ്മൾ ചെയ്യാൻ പറയുന്നുണ്ട് അല്ലെ, ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തിനാണ് സേവനങ്ങൾ ചെയ്യണതിന്റെ കാര്യം എന്താണ്? നമ്മള് പരോപകാരം പുണ്യമാണ്. അത് കറക്റ്റാ.
പിന്നെ എന്തായിരിക്കും? സേവനങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത് ഭക്തിയുത സേവനങ്ങൾ നമ്മൾ ചെയ്യണം എന്ന് പറയുന്നതിന്റെ കാരണം. ഇപ്പൊ പല ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് പാത്രം കഴുകാനായിട്ട് തരും, നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? നമുക്ക് ഇഷ്ടപ്പെടും. നമ്മളോട് തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പ്രസാദം കഴിക്കാൻ പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടും, പാത്രം കഴുകാൻ പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടില്ല. നമ്മള് കഴിക്കും അല്ലേ? അപ്പൊ ജനറൽ ആയിട്ടുള്ള പോയിന്റ്സ് നമ്മളത് സീരിയസ് ആയിട്ട് നമ്മൾ നോർമൽ ആയിട്ട് നമ്മളെ ചിന്തായിട്ട് പെട്ടെന്ന് അങ്ങനെ വരാം. അപ്പൊ അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തന്നെ നമ്മൾ തകർത്ത് കളയാണ് ശരിക്കും ചെയ്യുന്നത്. നമ്മളായ ഈഗോ, മിഥ്യാഹങ്കാരം, ഞാൻ എന്നുള്ള ഭാവം, അത് മിഥ്യയാണ് ശരിക്കും. മനസ്സിലായ? ആ മിഥ്യനെ സ്റ്റോപ്പ് ചെയ്യാണ് ശരിക്കും. അതാണ് അതിന്റെ പ്രാക്ടീസ് ചുരുക്കി പറഞ്ഞു. അങ്ങനെ ചെയ്തിട്ടാണ് നമ്മളൊന്ന് ലെവലാവണ്ടേ. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നത്. അതാണ് നമ്മള് ഈഗോ, നമ്മളെ സാധാരണ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈഗോ നമ്മൾ ഈഗോ കളഞ്ഞു കഴിഞ്ഞാലോ നമ്മൾ അടുത്ത ലെവലിലേക്ക് നമ്മൾ കടക്കുള്ളൂ. ഹരേഷ്ണ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അതിന്റെ കുറെ സ്റ്റെപ്പുകൾ പതുക്കെ നമ്മൾ ഉയരണം. പിന്നെ എന്തിനാണ് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്? കാരണം ഭഗവാനായിട്ട് കണക്ഷൻ കിട്ടണം അല്ലെ? നമ്മൾ ഡെയിലി ഒരു കാര്യം ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നമ്മ അറിയാണ്ട് തന്നെ നമ്മളൊരു ബുക്ക് ഡെയിലി വായിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞാൽ ആ ബുക്കായിട്ട് തന്നെ നമുക്ക് അറ്റാച്ച്ഡ് ആവും. വളരെ സിമ്പിളാണ് അല്ലെ? ഒരു വ്യക്തിനെ നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയായിട്ട് അറ്റാച്ച്ഡ്. ആ വ്യക്തി എന്ത് തന്നെ ആയാലും ആ വ്യക്തിനായിട്ട് ഡെയിലി നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നാൽ എന്താ സംഭവിക്കുക? ആ വ്യക്തിയായിട്ട് നമുക്ക് അറ്റാച്ച്ഡ് ആയി മാറും. ഇത് തന്നെയാണ് ഭഗവാന്റെ കാര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അതാണ് സാധന ഭക്തിയിൽ വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ്? ഭഗവാൻ നമ്മളെ ആകർഷിക്കും. അതാണ് പറഞ്ഞത്, കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു. അതേസമയം ഭക്തിയുത സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു എന്ന് പറഞ്ഞത്. ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുത സേവനത്തിന്റെ പ്രതീകമാണ് രാധാറാണി. അപ്പൊ രാധാറാണിയാണ് ഭക്തി എന്ന് പറയുമ്പോൾ രാധാറാണിയാണ് എന്ന് പറയാണ്. കൃഷ്ണനെ മദനമോഹനൻ എന്നാണ് പറയുക. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷണ ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷണം അദ്ദേഹത്തിനുണ്ടെന്ന് അർത്ഥം. അപ്പൊ ആയിരക്കണക്കിന് അല്ലെ കാമദേവന്മാരെ, കാമദേവൻ എന്ന് പറഞ്ഞാൽ അത്ര ആകർഷണ ശക്തിയുള്ളതാണ്. ആ കാമദേവനെ പോലും പരാജയപ്പെടുത്താനുള്ള ആകർഷണം ആർക്കുണ്ട്? കൃഷ്ണനുണ്ട്. അത് കാരണം കൊണ്ടാണ് ഭഗവാനെ മദന മോഹനൻ എന്ന് പറയുന്നത്. ആ പേര് അതുകൊണ്ട് മദന മോഹനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 കാമദേവ അല്ലെ കാമദേവനെ ആ ആകർഷണ ശക്തിയുടെയും അതിന്റെ 1000 കാമദേവന്റെ ആകർഷണ ശക്തിയും പോലും തോൽപ്പിക്കുന്ന ആകർഷണം ഭഗവാനുണ്ട്. അതിന്റെ ഭഗവാന്റെ ആകർഷണ ശക്തിയെ പറ്റി നമുക്ക് പറഞ്ഞു തരികയാണ്. എന്നാൽ രാധാറാണിക്കോ അതിലും കൂടുതൽ ആകർഷണമുണ്ട്. കാരണം കൃഷ്ണൻ പോലും ആകർഷിക്കാൻ അവർക്ക് കഴിയുന്നു. അപ്പൊ രാധാറാണിനെ ആരാണ് ആകർഷിക്കുന്നത്? കൃഷ്ണനെ ആകർഷിക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ആകർഷണ ശക്തി ആർക്കുള്ളതാണ്? രാധാറാണിക്കുള്ളത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് രാധാറാണിയെ, അതുകൊണ്ട് ഭക്തന്മാർ രാധാറാണിയെ മദന മോഹന മോഹിനി എന്ന് വിളിക്കുന്നു. കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവൻ എന്നർത്ഥം. മദന മോഹന മോഹിനി. അതായത് കാമദേവനെ പോലും ആകർഷിക്കുന്നവനെ ആകർഷിക്കുന്നവൾ. മനസ്സിലായോ? അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് അതിന് മദന മോഹന മോഹിനി എന്ന് പറയുമ്പോ ആരാണ്? രാധാറാണിയും. മദന മോഹൻ എന്ന് പറയുമ്പോ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. അതെ തന്നെ. വൃന്ദാവനത്തിലെ ഭക്തജനങ്ങൾ ഭക്തിയുത സേവനത്തെ പൂർണ്ണമായി നേടാൻ സ്വയം രാധാറാണിക്ക് സമർപ്പിക്കുന്നു. അപ്പൊ നമ്മൾ വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ അറിയാം, അവിടെ എല്ലാവരും രാധാ രാധ രാധാ രാധ എന്ന് പറയാം അല്ലെ? കാരണം രാധയുടെ കാൽപ്പാടുകൾ പിന്തുടരാണ് അവർ. അതാണ് അതിൽ പറയുന്നത്, രാധാറാണിയുടെ കാൽപ്പാടുകൾ. അപ്പൊ എല്ലാ ഭക്തന്മാരും ശരിക്കും വൈഷ്ണവര് രാധാറാണിയുടെ കാലടിപ്പാടുകളാണ് പിന്തുടരുന്നത്, അല്ലെങ്കിൽ ഗോപികന്മാരുടെ കാലടിപ്പാടുകളാണ് പിന്തുടരുന്നത്. നമുക്ക് രാധാറാണിയുടെ കാൽപ്പടിപ്പാടുകൾ ഒന്നും പിന്തുടരാനുള്ള കഴിയില്ല. അപ്പൊ ഗോപികന്മാരുടെ കാലടിപ്പാടുകൾ, അതായത് ഗോപികന്മാർ എന്താ ചെയ്യുന്നത്? രാധാറാണിക്കും ഭഗവാനും വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഭക്തിയുത സേവനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പൊ അതില് എന്നെയും അതിലൊരു പാർട്ടാക്കി തീർക്കണമേ എന്നാണ് നമ്മളെ പ്രാർത്ഥന. മഹാത്മാക്കളൊക്കെ ദൈവിക പ്രകൃതിയുടെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണ് ഭഗവത പറയുന്നത്. അതാണ് രാധാറാണിയുടെ സംരക്ഷണത്തിന്റെ അർത്ഥം. അപ്പൊ രാധാറാണി എവിടെയാണെന്ന് പറഞ്ഞു തരാണ്. രാധാറാണി എന്ന് പറയുമ്പോൾ ആത്മീയ ലോകത്തിലുള്ളതാണ്.
ആത്മീയ ലോകത്തിൽ ആരാണുള്ളത്? അവിടെ മഹാത്മാക്കളാണുള്ളത്. അപ്പൊ മഹാത്മാക്കളായാലും അവിടെ എത്തും ആത്മീയ ശക്തിയുടെ സംരക്ഷണത്തിലെത്തും. അവിടെ ആത്മീയ ശക്തിയുടെ സംരക്ഷണത്തിന്റെ ആരാണ് പവർ? അത് കൺട്രോൾ ചെയ്യണത് അത് രാധാറാണിയാണ്. അപ്പൊ അവിടെ എത്തണമെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ രാധാറാണിയുടെ കൺട്രോളിലാണ് നമ്മൾ നിൽക്കുക. അപ്പൊ രണ്ട് ലോകത്തിനും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, രണ്ട് ലോകത്തിനും രണ്ട് ശക്തികളുണ്ട്. ഒന്ന് രാധാറാണും ഒന്നും നമ്മുടെ ദുർഗാദേവി അല്ലെങ്കിൽ ലക്ഷ്മി ദേവി. അപ്പം അവിടേക്ക് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ അതിന് മഹാത്മാക്കളൊക്കെ അവിടെ എത്തുന്നു പറയുന്നത്. അങ്ങനെ കൃഷ്ണൻ അന്തരംഗ ശക്തിയുടെ നേരിട്ട് നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുദ്ധ സേവനം കൃഷ്ണനെ പോലെയും ആകർഷിക്കുന്നു. അപ്പൊ അതാണ്. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് രാധാറാണിയാണ്. അപ്പൊ എന്താണ്? ഭക്തിയിലേക്ക് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഭക്തിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഭഗവാൻ ആകർഷിക്കുക. കാരണം അത് രാധാറാണിയായി മാറി. അതാണ് ഭക്തിയിലേക്ക് നമ്മൾ ഭക്തിയുദ്ധ സേവനങ്ങളൊക്കെ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞത്. അതെന്താണ്? ഓട്ടോമാറ്റിക്കായിട്ട് രാധാറാണിയായി മാറിക്കഴിഞ്ഞു. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാതും രാധാറാണിയാണത്. അത് ഭഗവാനെ ആകർഷിക്കും. ഇങ്ങനെ ഭഗവത്ഗീതയിൽ വിശ്വരൂപം ദർശിച്ച അർജുനൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങയെ ഒരു സഹോദരനെ പോലെ ഞാൻ കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും അങ്ങയെ നിന്ദിച്ചു കാണിച്ചിട്ടുണ്ട്. കൃഷ്ണ സുഹൃത്തെ എന്നൊക്കെ ഞാൻ അങ്ങയെ വിളിച്ച് അങ്ങയോട് അനാദരവ് കാട്ടി. എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിന് ശ്രേഷ്ഠനാണ് അങ്ങ്. കാരണം ഭഗവാൻ എന്താണ്? നമ്മുടെ ഭക്തന്മാരെ എങ്ങനെയാണ് അതേപോലെ ഭഗവാനാവും. നമുക്കറിയാം അല്ലെ? ഭഗവാന്റെ പ്രത്യേകത ഇപ്പൊ യശോദമ്മ എന്ന് പറയുമ്പോൾ എന്താണ്? ചെറിയ ഒരു ശിശു രൂപത്തിൽ ഭഗവാൻ അവതരിക്കണം. യശോദയ്ക്ക് അതാണ് വേണ്ടത്. അപ്പൊ അതേപോലെ അങ്ങോട്ട് വരും. അപ്പൊ നമുക്ക് എന്താണ് വേണ്ടത് അതുപോലെ തന്നെ ഭഗവാൻ വരും. നമുക്കൊന്നും വേണ്ടില്ല എന്ന് വെച്ചാൽ ലാസ്റ്റ് ഭഗവാൻ നമ്മളെ മരണമായിട്ട് അങ്ങോട്ട് വരും. ലാസ്റ്റ് ഭഗവാൻ എത്തും. അതെന്താണ്? മരണമായിട്ടായിരിക്കും വരുന്നത്. അപ്പൊ അതില് നമ്മൾ അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ ധർമ്മിഷ്ഠൻ, ധർമ്മം, യമദേവൻ, പിന്നെ യമദേവന്റെ പേരെന്താ? യമരാജൻ, പിന്നെ പറയുന്നത് ധർമ്മിഷ്ഠനല്ല, ചിത്രഗുപ്തനല്ല. യമരാജൻ പിന്നെ കാലൻ, പിന്നെ ഉണ്ടല്ലോ ധർമ്മരാജൻ. ധർമ്മരാജൻ. ഓക്കെ. അപ്പൊ ഇതില് രണ്ട് പേരുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്ന് ഭൗതികതം, അതാണ് യമരാജൻ എന്നൊക്കെ പറയുന്നത്. അതായത് ശരിക്കും അത് യമരാജാവിന്റെ രൂപം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മളെ മനസ്സിൽ വരാം? യമരാജൻ എങ്ങനെയാ വരുന്നത്? കറുത്തിട്ട് കയറൊക്കെ പിടിച്ചിട്ട് വരുന്ന പോത്തിന്റെ പുറത്ത് കയറും പിടിച്ച് ഒക്കെ. അതാണ്. അങ്ങനത്തെ ഒരു രൂപമാണ് യമരാജാവിനുള്ളത് അല്ലേ? അതായത് ഭൗതികതയാണ് അത് ശരിക്കും. അതായത് ഭൗതികമായിട്ടുള്ള ലോകത്തെ നിയന്ത്രിക്കാം. ഈ യമരാജാവ് തന്നെയാണ് ശരിക്കും ധർമ്മരാജൻ. ധർമ്മരാജൻ തന്നെയാണ് ശരിക്കും ഭഗവാന്റെ ഏറ്റവും വിശുദ്ധ ഭക്തനാണ്, പരിശുദ്ധ ഭക്തനാണ്. അപ്പൊ പരിശുദ്ധ ഭക്തന് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ വലിയ വലിയ ഉഗ്ര കണ്ണും ഇതൊക്കെ ഇട്ട് കയറാൻ പറ്റുമോ? അങ്ങനെയല്ല, സുന്ദരനായ രൂപം ഉണ്ട് എന്നാ പറയണേ. എന്താ? ശരിക്കുള്ള ഒരു നല്ല രൂപം ഉണ്ട് എന്നാ പറയണേ. നല്ല രൂപമുണ്ട്. അപ്പൊ അതിനത് നല്ല രൂപമുണ്ട്. അപ്പൊ രണ്ട് നമുക്ക് സിനിമയിലൊക്കെ കാലനക്കണ്ട രൂപമേ അറിയൂ. അതന്നെ. അപ്പൊ നമുക്ക് ഏത് രൂപത്തിലാണെന്ന് അറിയില്ല. ഓക്കെ. അപ്പൊ ഞാനുള്ളതായിട്ട് പറയുമ്പോ നമ്മള് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് ധർമ്മരാജൻ. അപ്പൊ എന്താണ് പരിശുദ്ധ ഭക്തൻ? അപ്പൊ അതിന് വിദുരന്റെ ജന്മത്തിനെ പറ്റി പറയുന്നുണ്ട്. കാരണം യമരാജൻ എന്താണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാനെ കീർത്തിക്കാനൊന്നും സമയം കിട്ടണില്ല. അങ്ങനെയാണ് പിന്നെ വിദുരനായിട്ടൊക്കെ ജന്മം കൊടുക്കുന്നതൊക്കെ. അതിന്റെ കഥകളുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ, രണ്ടും രണ്ട് രീതിയാണ്. അതായത് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ധർമ്മരാജൻ എന്ന് വരും. അല്ല, ബാക്കിയുള്ള കാര്യങ്ങൾ നിയമങ്ങൾ മാത്രം പ്രാവർത്തികമാക്കണമെങ്കിൽ
അത് ചെയ്യുമ്പോൾ അത് എന്നാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് യമരാജനായി. അതിന് 2 പേരുകൾ ജനറൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളൂ. അതാണ് യമരാജൻ. ഈ യമരാജന്റെ അപ്പുറത്ത് ഇപ്പുറത്തും 2 വ്യക്തികളുണ്ട്. ആരൊക്കെയാണത്? യമരാജാവിന്റെ അപ്പുറത്ത് പിക്ചറിലൊക്കെ കണ്ടിട്ടുണ്ട്. ആരാ ഒരാളുണ്ടെന്ന് അറിയാലോ. എഴുതുന്ന ആളെ പേരെന്താ? കിങ്കരന്മാര്. ചിത്രഗുപ്തൻ. ആ, ചിത്രഗുപ്തൻ ഉണ്ട്. ചിത്രഗുപ്തൻ എന്ന് പറഞ്ഞ എന്താണ്? സെക്രട്ടറി. ചിത്രഗുപ്തൻ പറയുമ്പോഴാണ് ഗുപ്തമായിരിക്കുന്ന ആള് എന്ന് വെച്ചാൽ ഒളിച്ചിരിക്കുന്ന ആള്, അതായത് നമ്മളെ എല്ലാ കാര്യങ്ങളും ഓഡിറ്റർ, അതായത് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവിടെ സ്റ്റോർ ചെയ്യുന്ന ആള്, ചിത്രരൂപത്തിൽ അവിടെ ശേഖരിച്ച് നമ്മള് ഗുപ്തം, അതായത് അറിയാതെ ഇതൊക്കെ ശേഖരിച്ച് നമ്മളത് ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് അവിടെ ചെല്ലുമ്പോ ഇതങ്ങോട്ട് ഓപ്പൺ ചെയ്യും. മനസ്സിലായോ? അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ വരുന്നത്. അതിന് ചിത്രഗുപ്തൻ. ഓക്കെ, പറഞ്ഞു വന്നപ്പോ ഞാൻ അങ്ങോട്ട് പോയി നോക്കിയുള്ളൂ. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോ ഓരോ വ്യക്തികൾ എങ്ങനെയാണോ അതിനനുസരിച്ച് പ്രവർത്തിക്കും. അപ്പൊ ഒരിക്കലും അർജുനന് മനസ്സിലായിട്ടില്ല ഇത് പരമദിവോത്തമ പുരുഷനാണെന്ന്. അപ്പൊ അർജുനൻ ഇത് മനസ്സിലാവുന്ന രംഗമാണ് ഇതിൽ പറഞ്ഞത്. അത്രയും ഉയർന്നതാണ് ഭഗവാൻ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തരാണ്. ഇതായിരുന്നു പാണ്ഡവരുടെ സ്ഥിതി. സാക്ഷാൽ ഭഗവാനായിരുന്നിട്ടും ശ്രേഷ്ഠരിൽ സർവ്വശ്രേഷ്ഠനായിരുന്നിട്ടും ശ്രീകൃഷ്ണ രാജീയ സഹോദരന്മാരുടെ കൂടെ ജീവിച്ചു. അതിന് കാരണം അവരുടെ ഭക്തിയാൽ അദ്ദേഹം ആകർഷണമായത് തന്നെ. അവരുടെ സ്നേഹത്താലും സഹൃദത്തിനും അദ്ദേഹം പിടിച്ചു നിർത്തപ്പെട്ടു പോയി. ഭക്തിസ്ഥാനം എന്ന പ്രക്രിയ അതേ എത്ര ശ്രേഷ്ഠമായുള്ളതിനുള്ള തെളിവാണിത്. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താണ്? കാരണം എന്ന് വെച്ചാൽ ഭഗവാനെ പിടിച്ചു നിർത്തണമെങ്കിൽ നമുക്ക് ഭക്തി കൂടിയേ പറ്റുള്ളൂ. അതിന് ഉദാഹരണം പറയുന്ന പാണ്ഡവരുടെ കാര്യം. പാണ്ഡവർക്ക് ഭഗവാനെ അത്ര ഇഷ്ടമായതുകൊണ്ടാണ് ഭഗവാൻ അവരെ കൂടെ സദാസമയം ഉണ്ടായിരുന്നു. ആ ഭഗവാൻ എന്താണെന്ന് അർജുനന് ലാസ്റ്റാ മനസ്സിലാവുന്നു. അതാണ് അതിന് മുന്നത്തെ പാരഗ്രാഫിൽ പറയുന്നത്, ഞാൻ സാധാരണ രീതിയിലുള്ള മനുഷ്യനെ പോലെയാണ് അങ്ങനെ കണ്ടെന്നൊക്കെ പറയുന്ന കാര്യം. കാരണം ഭഗവാൻ സാധാരണ പോലെ തന്നെ ഭക്തന്മാരോട് ഭക്തന്റെ സേവകനായിട്ട് ഭഗവാൻ നിൽക്കും. അതാണ് ഭഗവാന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു തരാണ്. ഇതായിരുന്നു പാണ്ഡവരുടെ ഇത് പറഞ്ഞു. ഓക്കെ, ഹരേ കൃഷ്ണ. ഇപ്പൊ ഇതോട്ട് കഴിയാണ് ഈ അധ്യായം. അപ്പൊ ഇതില് ഇന്നത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തത് എത്ര 8 തരം അല്ലെ? മെയിനായിട്ട് 8 തരം സിദ്ധികളെ പറ്റി പറഞ്ഞു. അപ്പൊ സിദ്ധി എന്ന് പറഞ്ഞ ഭക്തിയായിട്ട് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. സിദ്ധി നമുക്ക് ലഭിക്കും. അങ്ങനത്തെ കാര്യങ്ങളും അങ്ങനത്തെ തപസ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സിദ്ധി കിട്ടും. സിദ്ധി അല്ല ഭക്തി എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. സിദ്ധി എന്ന് പറയുമ്പോൾ തന്നെ 8 തരം സിദ്ധി: അനിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാഗമ്യം, ഈശിതം, വശ്ചിതം. അതിന് 8 തരം സിദ്ധികളുണ്ട് എന്നാ പറയുന്നത്. അത് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. പക്ഷെ ഭഗവാൻ ഇഷ്ടം എന്താണ്? ഭക്തിയാണ്. പിന്നെ നമുക്ക് ഇതിൽ പറഞ്ഞ 2 കാര്യങ്ങൾ എന്ന് പറഞ്ഞത് മദനമോഹനൻ, പിന്നെ മദനമോഹന മോഹിനി എന്ന് 2 കാര്യം പറയുന്നുണ്ട്. മദനമോഹനൻ എന്ന് പറഞ്ഞ ഭഗവാന്റെ പേര് തന്നെയാണ്. അതായത് കാമദേവന്മാരെ പോലും ആകർഷിക്കാൻ കഴിവുള്ളവനാണ് ഭഗവാൻ. ആ ഭഗവാനെ ആകർഷിക്കുന്നവളാണ് അല്ലെ? അതെ, രാധാറാണി. അപ്പൊ അതുകൊണ്ടാണ് രാധാറാണിയെ മദന മോഹന മോഹിനി എന്ന് പറഞ്ഞത്. അപ്പൊ രാധാറാണി എന്ന് പറഞ്ഞത് ഭക്തിയാണ് എന്ന് പറയുന്നത്. അപ്പൊ ഭക്തി ചെയ്യുന്നത് രാധാറാണിയാണ്, അല്ലെങ്കിൽ ഭക്തി എന്ന് പറഞ്ഞത് രാധാറാണിയാണ്. അപ്പൊ എന്താണ് നമ്മൾ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അത് തുല്യം രാധാറാണി. അപ്പൊ ഭഗവാൻ രാധാറാണിയെ ആകർഷിക്കും. അതായത് ഭഗവാൻ ഭക്തിയെ ആകർഷിക്കും എന്ന് പറയാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തി ചെയ്യണം. ഓക്കെ, പിന്നെ ഒരു ചെറിയ കമ്പാരിസൺ പറയുന്നുണ്ട്. ബ്രഹ്മാനന്ദം, ഭൗതിക സുഖം, കൃഷ്ണാനന്ദം. അപ്പൊ ബ്രഹ്മാനന്ദം ആദ്യത്തെ ഭൗതിക സുഖം ഒന്നാണെങ്കിൽ ബ്രഹ്മാനന്ദം 1 കോടി, അടുത്തെന്ന് പറഞ്ഞ ഇൻഫിനിറ്റി. നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല, അത്രയും വലിയ ആനന്ദമാണ്. അതുകൊണ്ട് ഇവിടെ മഹാസാഗരത്തിന്റെ ഒരു തുള്ളിയാണ് ബ്രഹ്മാനന്ദം എങ്കിൽ സാഗരം എന്ന് പറഞ്ഞത് കൃഷ്ണാനന്ദവും അത് ഒരു തുള്ളി എന്ന് പറഞ്ഞത് എന്താണ്? ബ്രഹ്മാനന്ദവുമാണ്. അത്രയും വ്യത്യാസമുണ്ട് ഇത് തമ്മിൽ. അപ്പൊ പറയാം, എന്തൊരു നല്ല ഇത് കിട്ടണമെങ്കിലും കുറച്ച് അതിന്റെ സമയങ്ങളും കാര്യങ്ങളും ഉണ്ട്. അത് നമ്മൾ ചെയ്യണം. ഓക്കെ,
പിന്നെ പറഞ്ഞ വേറൊരു പോയിന്റ് എന്ന് പറഞ്ഞത് നമ്മള് ജ്ഞാനികളെ പറ്റി പറഞ്ഞു. ജ്ഞാനികൾക്ക് വളരെ കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്താണ്, അതുകൊണ്ട് അത് ജ്ഞാനിയാണ്, ദാർശനികമായിട്ടുള്ള കഴിവുകളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേദോ പ്രോക്തമായിട്ടുള്ള തപാനിഷ്ടങ്ങളൊക്കെ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാലും ഭഗവാനെ കിട്ടണമെന്നില്ല. ഭഗവാനെ കിട്ടണമെങ്കിൽ പരിപൂർണമായ ഭക്തിയിലേക്ക് തന്നെ കടക്കണം എന്ന് പറയുന്നു. അത് ആരോട് പറഞ്ഞു കൊടുക്കാണ്? മഹാദേവൻ സതീദേവിയോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അത് കോട്ടി ചെയ്യാണ് ഇതില്. ചൈതന്യ ചരിതാമൃതത്തിലും അത് പറയുന്നുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങള്. പിന്നെ ഒരു പരിശുദ്ധ ഭക്തൻ എന്താ പറഞ്ഞത്? ഭൗതിക സുഖമോ ഈ സിദ്ധിയോ ഈ ആത്മീയമായിട്ടുള്ള ആനന്ദമോ ഒന്നും ആഗ്രഹിക്കില്ല. പരിപൂർണമായിട്ട് ഭക്തിയായ പരമാനന്ദം, അതായത് ഭഗവാനോടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഭഗവാന്റെ സേവനം ചെയ്യുക. അത് ഞാൻ പറഞ്ഞ കണ്ണുനീർ, ചൈതന്യ പ്രഭുവിന്റെ ലീലകളിൽ കണ്ണുനീരാണ്. ഏത് സമയത്തും കണ്ണ് നനഞ്ഞിരിക്കുന്ന പറയാ. അതാണ് ഒരു ഭക്തൻ ചെയ്യേണ്ടതെന്ന് ചൈതന്യ പ്രഭു നമുക്ക് കാണിച്ചു തരാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ ലീലകളിലൂടെ ഭഗവാൻ എല്ലാ കാര്യങ്ങളും ലീലകളിൽ കൂടെ നമുക്ക് പറഞ്ഞു തരും പല കാര്യങ്ങളും. അതാണ്. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞാൽ വരുന്നതിന് സംശയം ഉണ്ടാ? നാളെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യാം. ക്ലിയർ ആണല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി പ്രണാമം പ്രഭുജി. നമുക്ക് നിർത്താം. വാഞ്ചകൽപതരൂപ കൃപാസിന്ധ്യാഭ്യ പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ഹരേ കൃഷ്ണ. എല്ലാവരും ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തിട്ട് ഹരേ കൃഷ്ണ ഇല്ല. ഹരേ കൃഷ്ണ. എല്ലാവരും അൺമ്യൂട്ട് ചെയ്തിട്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ പ്രഭു, നാളെ പൊങ്കാലയാണ് ക്ലാസ്. ഹരേ കൃഷ്ണ. പൊങ്കാല ഞാൻ പറയാം, ഇന്റിമേറ്റ് ചെയ്യാം. 99% ക്ലാസ് ഉണ്ടാവും, 1% മാത്രം ക്ലാസ് ഇല്ലാതിരിക്കുള്ളൂ. ഹരേ കൃഷ്ണ. ഞാൻ പറയാം, മെസ്സേജ് ഇടാം. ഹരേ കൃഷ്ണ.